രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടല്ലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ്, ഗുരുദേവ് കി ജയ്, അനന്തകോടി വൈഷ്ണവ ഭക്തർ കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒരു 2-3 ശ്ലോകം കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലത്തെ കഴിഞ്ഞ അധ്യായത്തിന്റെ ഇന്ന് ഏതാ ശ്ലോകത്തിലാണ് നിർത്തിയത്? നമ്മള് 13 അധ്യായത്തില് 13 വരെ ഉണ്ടായില്ല. അതായത് എത്ര വരെ? അതെ, 13 വരെ ആയത്. ഹരേ കൃഷ്ണ. 13 അധ്യായം 14 ആരെ വായിക്കുന്നത്? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവദഃ പാണിപാദം തത്സർവദോഷമുഖം സർവദാ സുതിമല്ലോകേ സർവമാവൃതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ ആയി സ്ഥിതി ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. സർവദാ പാണിപദം സർവത്തോ ശ്രീ ശിരോമുഖം സർവദാ ശ്രുതിമല്ലോക സർവമാവൃത തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു.
അപ്പൊ പരമാത്മാവ് ഭഗവാൻ എങ്ങനെയാണ് ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്നു എന്ന് ഒന്നും കൂടെ അതിന്റെ ഇത് എക്സ്പ്ലനേഷൻ തരികയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും കൈകാലും തലകളും മുഖങ്ങളും നേത്രങ്ങളും എല്ലായിടത്തും വ്യാപിച്ചുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കരുത് നമ്മളെ കൈകാലുകൾ പോലെയല്ല ഭഗവാന്റെ കൈകാലുകൾ, അത് അങ്ങനെ ചിന്തിക്കരുത്. അപ്പൊ അതാണ് പറഞ്ഞ അതീന്ദ്രിയ ലെവലിൽ എന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കണ പോലെ ആയിരിക്കില്ല ഭഗവാന്റെ കൈകാലുകൾ. അതായത് ഇതിൽ ചിന്തിക്കണ പോലെ, അതായത് ഭൗതിക ലോകത്തില് എങ്ങനെയാണെന്ന് അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അതാണ് പറഞ്ഞത് പരമാത്മാവ് സർവ്വവ്യാപിയെ സ്ഥിതി ചെയ്യുന്നു. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമാത്മ ദിവ്യോത്തമ പുരുഷൻ. സർവ്വവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലനിൽക്കൊള്ളുന്നു. അപ്പൊ സൂര്യന്റെ രശ്മികൾ എങ്ങനെയാണ് ഭൗതിക ലോകത്തിൽ, അതായത് നമുക്ക് പ്രകാശം ചൊരിയുന്നത് എന്നതുപോലെയാണ് ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത്. എല്ലായിടത്തും ഭഗവാന്റെ ശക്തികൾ എത്തിച്ചേരും, അതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്, ഭഗവാൻ എല്ലാതും കാണാൻ കഴിയും, എല്ലാതും കേൾക്കാൻ കഴിയും. അപ്പൊ എന്താണ്, ഭഗവാന് എല്ലാ സ്ഥലത്തും ഭഗവാന്റെ കാതുകളും കണ്ണുകളും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ കണ്ണ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാർത്ഥം ഭഗവാന്റെ കണ്ണുകളും കാതുകളും എല്ലാതും മുഖങ്ങളും എല്ലാതും എല്ലാ സ്ഥലത്തും നിറഞ്ഞു നിൽക്കുന്നു. ഭഗവാൻ എന്ന് പറയുമ്പോ കറക്റ്റ് ഭഗവാന്റെ രൂപം എന്ന് പറയുമ്പോ ശ്യാമസുന്ദര രൂപം തന്നെയാണ്. അത് ഗോലോക വൃന്ദാവനത്തിൽ തന്നെയുള്ളതാണ്. പക്ഷെ ഭഗവാന്റെ ശക്തി അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് പറയുമ്പോൾ എന്താണ് പറയുന്നത്, ഭഗവാന്റെ 3 തരം സാക്ഷാത്കാരങ്ങൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ പറഞ്ഞത് ഫസ്റ്റ് എന്താണ്, ബ്രഹ്മസാക്ഷാത്കാരം, ഭഗവാന്റെ പ്രകാശം അല്ലെ, അത് ഭൗതിക ലോകത്തിൽ നിലനിൽക്കും. പ്രകാശം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ ഭഗവാന്റെ ശക്തികൾ തന്നെയാണ്. അത് എല്ലായിടത്തും അത് വ്യാപിച്ചിരിക്കുന്നു. ഭഗവാൻ ഈ ജീവനിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മളെ പോലെയല്ല ഭഗവാന്റെ ജീവൻ എൻ്റർലി ഡിഫറെന്റ് ആണ്. അതേപോലെ തന്നെ ഭഗവാന്റെ കൈകൾ, തന്റെ കൈ സീമാതീതമായി നീട്ടാൻ കഴിയും. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കൈയല്ല ഭഗവാന്റെ, അല്ലെങ്കിൽ ഭഗവാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കണ്ണല്ല ഭഗവാന്റെ. അതാണ് ഭഗവതിയിൽ ഭഗവാൻ തനിക്ക് ആരെങ്കിലും ഒരു പൂവോ ബലമോ കുറച്ച് വെള്ളമോ തന്നാൽ അത് താനത് സ്വീകരിക്കും. ഭഗവാൻ അതിദൂരസ്ഥനാണത്, ഇതെങ്ങനെ സാധ്യമാകും? അപ്പൊ അതാണ് ഭഗവാൻ. അപ്പൊ നമ്മളെ രീതി അനുസരിച്ച് നമ്മളെ ചിന്താഗതി ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഒരു പൂവ് ഭഗവാൻ എങ്ങനെ സ്വീകരിക്കും അല്ലെ? അത് ഭഗവാൻ സ്വീകരിക്കുന്നുണ്ട്. അതാണ് ഭഗവാന്റെ കൈകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളതല്ല, ഭഗവാന്റെ കണ്ണുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട്. ഭഗവാൻ അത് സ്വീകരിക്കണമെങ്കിൽ തന്നെ ഭഗവാൻ കൈകൊണ്ടായിരിക്കും ചിലപ്പോൾ ഭക്ഷണം കഴിക്കുക. നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കാരണം ഭഗവാന്റെ ശരീരം നമ്മളെ പോലുള്ള ശരീരമല്ല ഭഗവാന്റെ, അതീന്ദ്രമാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ആത്മാവും മനസ്സും ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ ഭഗവാൻ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല ഭഗവാൻ സ്വീകരിക്കുന്നത്. ഭഗവാൻ കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കും, ശരിക്കും പെട്ടെന്ന് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ ഭഗവാൻ അത് സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ നമ്മ ഉദ്ദേശിച്ച രീതിയിലല്ല ഭഗവാൻ അത് സ്വീകരിക്കുന്നത്. അതാണ് നമ്മുടെ ചിന്താഗതി വെച്ചിട്ട് ഭഗവാന്റെ കാര്യങ്ങളെയോ അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ എന്ന് പറഞ്ഞ ഭൗതിക ലോകത്താണ്. അപ്പൊ നമ്മളെ ചിന്താഗതിയും നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭൗതികതയ്ക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് വെച്ചിട്ട് നമുക്ക് ആത്മീയത നമുക്ക് ചെക്ക് ചെയ്യാനോ അതിനെപ്പറ്റി അറിയാനോ നമുക്ക് കഴിയില്ല. തൻ്റെതായ ദിവ്യഗ്രഹത്തിൽ സദാ വിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്, സർവ്വവ്യാപിയുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാൻ ഏത് സമയത്തും എവിടെ വിരാജിച്ചിരിക്കുന്നത്, ഗോലോക വൃന്ദാവനത്തിൽ വിരാജിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അതുകൂടാതെ അദ്ദേഹം തന്നെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു പറയുന്നത്. സർവ്വവ്യാപിയുമാണ് അദ്ദേഹം എന്താണ് അവിടെ ഗോലോക വൃന്ദാവനത്തില് സദാസമയം വിഹരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യണം. അപ്പൊ ഇവിടെ രണ്ടും ഉണ്ട്. അതാണ് ഭഗവാന് 2 കാര്യങ്ങൾ. അതാണ് വ്യക്തിഗത അവ്യക്തിഗത ഭാവം എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതിന്റെ ഉദ്ദേശം. ദ്വൈത അദ്വൈത ഭാവം എന്ന് പറയുന്നതും അത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എല്ലായിടത്തും ഉണ്ടാവുമ്പോൾ നമ്മളിലും ഉണ്ട് അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്, എല്ലാതും നമ്മളും ഭഗവാനൊക്കെ തുല്യമായിട്ടുള്ള ഒരു അവസ്ഥ വരുമ്പോഴാണ് ദ്വൈതഭാവം എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു പറയുന്ന ഒരു സങ്കല്പം തന്നെ പറയുന്നത് അതാണ്. അതായത് അഭേദ തത്വം, ഭേദം അഭേദം രണ്ടും നമുക്ക്, അതായത് നിറഞ്ഞു നിൽക്കുകയും ചെയ്യും, ഒരു സ്ഥലത്ത് നിൽക്കുകയും ചെയ്യും. അപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ രണ്ടും ഒരെണ്ണം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു, പക്ഷെ ഭഗവാൻ അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ലെവൽ, അതായത് സൂര്യരശ്മികൾ. അപ്പൊ സൂര്യരശ്മികൾ എന്ന് പറയുമ്പോൾ നമുക്ക് സൂര്യൻ ഒരു നിലനിൽക്കുന്നുണ്ട്, പക്ഷെ സൂര്യരശ്മി എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുണ്ട് എന്നതുപോലെയാണ്. അപ്പൊ സൂര്യരശ്മി എല്ലാവരും വ്യാപിച്ചിരിക്കുന്നു പറഞ്ഞാലും, പക്ഷെ ഭഗവാന്റെ കാര്യം പറയുമ്പോൾ എന്താണ്, ആ ഭഗവാൻ തന്നെയാണ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യരശ്മികളാണ്, പക്ഷെ ഇവിടെ അതല്ല, ഭഗവാൻ തന്നെയാണ് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത ശ്ലോകം 15-ാമത്തെ ശ്ലോകം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 15. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൂതൈവ നിർഗുണം ഗുണഭോക്തൃ ച. വിവർത്തനം. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളുടെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സർവേന്ദ്രിയ ഗുണഭാവം സർവേന്ദ്രിയ വിവർജിതം ആസക്തം സർവഭൈജൈവ നിർഗുണം ഗുണഭോക്തച്ച. അതന്നെ, സർവേന്ദ്രിയങ്ങളുടെ ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളുടെ നിലനിർത്തി പോരുന്നെങ്കിൽ അനാസക്തനാണ്, ത്രിഗുണങ്ങൾക്ക് അതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് യജമാനനും അദ്ദേഹം. അപ്പൊ ഭഗവാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാണ്. ഭഗവാൻ എന്ന് പറഞ്ഞത് ഈ ഭൗതിക പ്രകൃതിക്ക് അതീതമാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിലുള്ള ഒരു നിയമവും ഭഗവാനെ ബാധിക്കില്ല ഇൻഡയറക്റ്റ് ആയിട്ട്. അതിന് നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ഇന്ദ്രിയങ്ങളല്ല ഭഗവാന്. അപ്പൊ നമുക്ക് കണ്ണുണ്ടെങ്കിലും ഭഗവാന് കണ്ണുണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കണ്ണല്ല. അതാണ് അവിടത്തേക്ക് ഇന്ദ്രിയമില്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ദ്രിയമില്ല, അപ്പൊ ഭഗവാന് കണ്ണ് കാണാൻ പാടില്ല, അതല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കണ്ണല്ല ഭഗവാന്റെ. വാസ്തവത്തിൽ ഇപ്പൊ നമ്മളെ കാര്യം ഇൻഡയറക്റ്റ് ആയിട്ട്, കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ, അല്ലെ? അപ്പൊ നമ്മൾ ചിന്തിക്കുക ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളിലുണ്ട്. അതാണ് നമ്മളെ പറ്റി പറയുമ്പോ വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കൾക്കും ആത്മീയമായി ഇന്ദ്രിയങ്ങളുണ്ട് എന്നാ പറയുന്നത്. അതായത് നമുക്ക് നമ്മുടേതായ ഈ ഭൗതിക ഇന്ദ്രിയങ്ങളല്ല, അത് ആത്മീയമായ ഇന്ദ്രിയങ്ങളുണ്ട്. ഭഗവാന്റെ അംശമാണെങ്കിൽ, ഭഗവാന്റെ ശക്തി ഉണ്ടെങ്കിൽ, ഭഗവാന് ആത്മീയ ഇന്ദ്രിയങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കും ഇന്ദ്രിയങ്ങളുണ്ട്. അതിന് ആത്മീയ ഇന്ദ്രിയങ്ങളുണ്ട്. ബദ്ധമായ ജീവിതത്തിൽ ഭൗതിക ഘടകങ്ങളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് അവ. അപ്പൊ സംഭവിക്കുന്ന എന്താണ്? നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നപ്പോ നമ്മൾ എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ, ആത്മീയ ഇന്ദ്രിയങ്ങളെ, അത് എന്തുകൊണ്ടാ ചുറ്റപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ തന്നെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് അത് ചുറ്റപ്പെട്ടിരിക്കുന്നത്. ബദ്ധമായ ജീവിതത്തിൽ ഭൗതിക ഘടകങ്ങളാൽ ആവരണപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഭൗതികമായിട്ട്, അതായത് നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ നമ്മ പിക്ചറുകൾ കാണുമ്പോൾ 3D സിനിമ കാണാൻ പോകും, അല്ലെ? അപ്പൊ അവിടെ സംഭവിക്കുന്ന എന്താണ്? നമ്മൾ 3D ആ പിക്ചർ കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? നമ്മളൊരു കണ്ണട എടുത്ത് വെക്കും, അല്ലെ? ആ പിക്ചർ കാണണമെങ്കിൽ ആ കണ്ണട ആവശ്യം വരും. അപ്പൊ ആ കണ്ണട ഉണ്ടെങ്കിലോ ആ പിക്ചർ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതാണ് ഭൗതികത. ഭൗതികതയിൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ ഫിക്സ് ചെയ്ത് കാരണം കൊണ്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മുടേത് ആ കണ്ണടയല്ല നമ്മുടെ ഇന്ദ്രിയം, അല്ലെ? എന്നത് പറഞ്ഞ പോലെയാണ് നമ്മുടെ ഇന്ദ്രിയം എന്ന് നമുക്കൊരു ആത്മീയ ഇന്ദ്രിയങ്ങളുണ്ട്. ആ ആത്മീയ ഇന്ദ്രിയങ്ങളെ ആവരണം ചെയ്യപ്പെട്ട് ഭൗതിക ഘടകങ്ങളെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ ഭൗതിക പദാർത്ഥങ്ങളിലൂടെ പ്രദർശിപ്പിക്കപ്പെടുന്നു. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇന്ദ്രിയ പ്രവർത്തനങ്ങൾ നമ്മൾ ആ കണ്ണടനെ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ചുറ്റുപാട് അതിനനുസരിച്ചുള്ള കാര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയാൻ പറ്റുള്ളൂ എന്ന് മാത്രം. അപ്രകാരം മൂടപ്പെട്ടതല്ല പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ അതേപോലെ നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്ന് നമ്മൾ അതിന്റെ ചുറ്റും നമ്മളെ ചുറ്റും ഭൗതികമായിട്ടുള്ള ഘടകങ്ങളെ ചുറ്റപ്പെട്ടത് കാരണം കൊണ്ട് നമുക്ക് ചുറ്റുപാടും അതിനനുസരിച്ച് കാണാൻ കഴിയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞത് 3D സിനിമ, നമുക്ക് ആ പിക്ചർ കാണണമെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ 3D സിനിമ കാണണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3Dയുടെ കണ്ണട വെച്ചാൽ ആ പിക്ചർ നമുക്ക് ക്ലിയർ ആവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നു കഴിയുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. പക്ഷെ അതിന്റെ ഉള്ളിൽ നമ്മളതായ ഇന്ദ്രിയങ്ങളുണ്ട്. പക്ഷെ ഭഗവാൻ എന്ന് വെച്ചാൽ ആൾറെഡി ഇതിന്റെ അപ്പുറത്താണ്. അതാണ് ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് വേറെ മായയാൽ മൂടപ്പെട്ടതല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നുവോ, അതെന്ന് നമ്മൾ പ്രവർത്തിക്കുന്നുവോ, നമ്മൾ ആ മായയെ നമ്മൾ എടുത്തു കളയുമ്പോഴോ നമുക്ക് അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ കഴിയുള്ളൂ. പിന്നെ പറഞ്ഞത് ഭക്തിപൂർവ്വം അർപ്പിക്കപ്പെട്ടത് എന്ത് സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കൈകളുണ്ട്. ഇതാണ് ബദ്ധനായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. അദ്ദേഹത്തിന്റെ കണ്ണുകളുണ്ട്, ഭൗതികങ്ങളെല്ലാം തന്നെ. കാരണം നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടത് ഭഗവാന് കണ്ണുകളുണ്ട്, അല്ലെ? ഭഗവാന് കണ്ണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കണ്ണുകളല്ല. അതാണ് ഇന്ദ്രിയങ്ങൾ ഇല്ല എന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ഇന്ദ്രിയങ്ങൾ ഇല്ല എന്നാണ് പറയുന്നത്. മഹാപ്രഭു അവക്തനല്ല, കാലുകളും കൈകളും അദ്ദേഹത്തിനുണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു പറയുമ്പോ നമ്മളെ ചിന്താഗതി എന്താണ്? അപ്പൊ ഭഗവാൻ കൈ അങ്ങനെ എല്ലായിടത്തും വ്യാപിക്കണം, നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്ത്. പക്ഷെ അങ്ങനെയല്ല, ഭഗവാനും കൈകളും കാലുകളും ഉണ്ട്. അത് നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല എന്ന് മാത്രം. അതാണ് അതിന്റെ പ്രത്യേകത.
പിന്നെ അതാണ് ഭഗവാന്റെ രൂപത്തെ പറ്റി വർണ്ണിക്കുമ്പോ പറയുന്നത് ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹം അല്ലെ, അതിന്റെ ആ ശക്തിയാണ്. ആ സച്ചിദാനന്ദം എന്ന് പറയുമ്പോൾ എന്താണ്, സച്ചിദാനന്ദം ആനന്ദം വരുന്നുണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞ ആനന്ദമാണ്, എപ്പോഴും ശാശ്വതമായിട്ടുള്ള എപ്പോഴും നിലനിൽക്കണം ആ സത്യം, ആ ജ്ഞാനമാണ് ഭഗവാൻ. സച്ചിദാനന്ദം എന്ന് പറഞ്ഞ ശാശ്വതമായിട്ടുള്ളതും ആയ ജ്ഞാനവും ആയ ആനന്ദവും, അതാണ് ഭഗവാൻ എന്ന് പറഞ്ഞത്. അപ്പൊ അതിലെല്ലാതും ഉൾക്കൊള്ളുന്നുണ്ട്, അതിന് പിന്നെ സ്പെഷ്യൽ ആയിട്ട് ഒരു കാര്യവും ആവശ്യമില്ല. ഓക്കെ ഹരേഷ്ണ. പിന്നെ പറഞ്ഞത് നമുക്ക് അതീന്ദ്രമായ തലത്തിലേക്ക് നമ്മൾ ഉയരാമെങ്കിൽ നമുക്ക് ഭഗവത് രൂപം ദൃശ്യമാകും. അപ്പൊ നമ്മളെ ഈ അനാവശ്യമായിട്ടുള്ള മായയിൽ നിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മളെ ഇന്ദ്രിയങ്ങൾ ക്ലിയർ ആകും, ആത്മീയ ഇന്ദ്രിയങ്ങൾ ക്ലിയർ ആവുകയും ഭഗവാനെ നമുക്ക് ദൃശ്യമാകുകയും ചെയ്യും. ഇന്ദ്രിയങ്ങൾ ഭൗതിക തലത്തിൽ മലിനങ്ങളാകയാലാണ് ഇപ്പോൾ ഇത് സാധിക്കാത്തത്. നമ്മൾ ഇന്ദ്രിയങ്ങൾ ഇപ്പൊ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ അല്ലെങ്കിൽ മായയാൽ മൂടപ്പെട്ടത് കാരണം കൊണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്നില്ല. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം 16 വായിച്ചോളൂ. ഭൂതാനാം അജരം ചരമേവ ച സൂക്ഷ്മത്വാത് തദ വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ തത്. പരമതത്വം ചരങ്ങളും അജരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക കേന്ദ്രീയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയുന്നില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതിൽ ബഹിരന്ധ്യശ്ച ഭൂതാനാം ആചരം ചരമമേവ ച സൂക്ഷ്മത്വവിജ്ഞേയം ദൂരസ്ഥം ശാന്തികേ ചതത്. പരമതത്വം ചരങ്ങളും അജരങ്ങളും എല്ലാ ജീവങ്ങൾക്കുള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അത് സൂക്ഷ്മഭാവം മൂലം ഭൗതിക കേന്ദ്രങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. വിദൂരസ്ഥനാണെങ്കിൽ ഏവർക്കും സമീപസ്ഥനാണ് അദ്ദേഹം. അപ്പൊ ഭഗവാൻ അതിവിദൂരസ്ഥൻ തന്നെയാണ്, പക്ഷെ അദ്ദേഹം സമീപസ്ഥനുമാണ്. അതാണ് പറഞ്ഞത്. അതിനൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ്. അതിന് പറഞ്ഞത് ഭേദാഭേദ്യം എന്നൊക്കെ പറഞ്ഞ തത്വം എന്ന് പറഞ്ഞതാണ്. അടുത്തോണ് അകലെയാണ് എന്ന് നമുക്ക് നമ്മളെ നമ്മളെ യുക്തി അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അതാണ് ഭഗവാൻ. പിന്നെ ചരങ്ങളുടെയും അജരങ്ങളുടെയും ചലിക്കാത്തതും ചലിക്കുന്നതുമായ എല്ലാ ജീവികളോടും ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാൻ ഉള്ളിൽ മാത്രമല്ല പുറത്തും കുടികൊള്ളുന്നു. കാരണം ഭഗവാൻ സർവ്വവ്യാപ്തിയാണ്. അപ്പൊ പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക കേന്ദ്രങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം. അപ്പൊ ഭഗവാന്റെ ഭാവം എന്ന് പറഞ്ഞത് ഭൗതികതയല്ല, ആത്മീയതയാണ്. അപ്പൊ നമുക്ക് ഭൗതികത വെച്ചിട്ട് ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ, അതിൽ അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അദ്ദേഹം വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനും കൂടിയാണ് അദ്ദേഹം എന്നാ പറയുന്നത്. പിന്നെ എപ്പോഴും ഭഗവാൻ എപ്പോഴും ആധ്യാത്മിക ആനന്ദം മുഴുകിക്കൊണ്ടിരിക്കുന്നു. സമ്പൂർണ്ണ ഐശ്വര്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെയാണെന്ന് മനസ്സിലാകുകയില്ല. ഭഗവാൻ ഏത് സമയത്തും സച്ചിദാനന്ദമാണ്, അല്ലെ, ആനന്ദത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതാണ് നമ്മൾ ആത്മാവാണെങ്കിലും നമ്മൾ ആനന്ദത്തിലാണ്. കാരണം ഭഗവാന്റെ അംശമാണ് കാരണം കൊണ്ട് നമ്മൾ എപ്പോഴും ആനന്ദത്തിൽ. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ആത്മാവ് ഒരിക്കലും കർമ്മങ്ങൾ ചെയ്യിക്കുന്നില്ല, ഏത് സമയത്തും ആനന്ദമാണ്. ശരീരമാണ് നമുക്ക് അങ്ങനത്തുള്ള ഫീലിങ്സുകൾ നമുക്ക് തരുന്നത്. ആത്മാവ് ഏത് സമയത്തും, കാരണം അത് ഭഗവാന്റെ അംശമാണത്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ പരമാനന്ദത്തിലുള്ളതുപോലെ നമ്മളെ അംശമായ ജീവാത്മാവ് പരമാനന്ദത്തിൽ തന്നെയാണ്. കൃഷ്ണബോധത്തിൽ പരിശീലനത്തിൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാവൂ. ഭഗവത് ദർശനം ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പവിത്രീകരിക്കണം, മായയുടെ മൂടപടലങ്ങളിൽ നിന്ന് മാറ്റണം നമ്മൾ. എന്നിരുന്നാൽ മാത്രമേ, അത് ഈശാവാസ ഉപനിഷത്തില് ആ ശ്ലോകം തന്നെയുണ്ട്. കാരണം നമുക്ക് ഭഗവാന് പ്രത്യക്ഷം ആ മടലം മാറ്റണം, അത് ഭഗവാന്റെ തന്നെ. ഇത് നമ്മൾ പവിത്രീകരിച്ച പത്രം പോരാ, ഭഗവാന്റെ കരുണ വേണം. കാരണം ഭഗവാനെ ചുറ്റപ്പെട്ടും ഭഗവാന്റെ തേജോമയമായിട്ടുള്ള ആ ഒരു പ്രകാശം നിലനിൽക്കുന്നത്, ആ പ്രകാശത്തെ മാറ്റി തരണമേ എനിക്ക് എന്ന് പറഞ്ഞൊരു ശ്ലോകം തന്നെ അതിലുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ നമ്മ പവിത്രീകരിക്കണം. ആ പവിത്രീകരണത്തിന് ഇന്ദ്രിയങ്ങളിലുള്ളിൽ നമ്മൾ ചുറ്റുമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ മൂടപ്പെട്ടിട്ടുള്ള ആ രീതിയിലുള്ള എല്ലാ മാലിന്യങ്ങളും മാറ്റണം. എന്നാലേ നമ്മൾ പവിത്രീകരിക്കും. അങ്ങനെ പവിത്രീകരിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവത് ദർശനം ലഭ്യമാകൂ എന്നാ പറയുന്നത്. നമുക്കിനി ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം. ഹരേഷ്ണ. 13ാമത്തെ 12ാം അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ ആരെങ്കിലും ഒന്ന് പറയാം?
അത് വിട്ടുപോയല്ലോ, അല്ലെങ്കിൽ അങ്ങനെ പോയിക്കൊണ്ടി. ആ പറഞ്ഞോളൂ, ക്വസ്റ്റ്യൻസ് ആൻസേഴ്സും പറയാവുന്നൊരു. 12ന്റെ വന്നിട്ടുണ്ട് ഗ്രൂപ്പില്. 12ന്റെ ഇട്ടിട്ടുണ്ട്. കണ്ടില്ലല്ലോ. ഇല്ല, വന്നിട്ടില്ല. വന്നിട്ടില്ലേ 12ന്റെ? ഇല്ല, വന്നിട്ടില്ല. ഓക്കെ ഓക്കെ, അപ്പൊ ശരി, അപ്പൊ ഇത് നാളേക്ക് ആക്കാം നമുക്ക്. ഓക്കെ, ഞാൻ വിചാരിച്ചിട്ടെന്ന് വിചാരിച്ചു. ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ തന്നെ ഫോർവേഡ് ചെയ്താളെ. ഇപ്പൊ ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പൊ നാളെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം. 12 13 വേണ്ടേ പ്രഭു? ആ 12 13 ഇടാം. ഇപ്പൊ 12 ഇട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പൊ 12 ഫോർവേഡ് ചെയ്തിട്ടുണ്ട് ഗ്രൂപ്പിൽ. 13 നമുക്ക് ഇടാം ഞാൻ തന്നെ. അപ്പൊ നാളെ നമുക്ക് 12 ഡിസ്കസ് ചെയ്യാം. അപ്പോഴേക്കും 13 ആവുള്ളൂ. 13 കുറച്ച് സ്ലോ കൂടുതലുണ്ട്. ഓക്കെ, അപ്പൊ 16ാമത്തെ ശ്ലോകം വായിച്ചു കഴിഞ്ഞു. ഇനി 17 വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. വിവർത്തനം: ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം എന്ന് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ നമ. അപ്പൊ പറയുന്നത് അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭൃത്യതജ്ഞേയം ഗ്രഹണവും പ്രവേശനം ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹം എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, ഓരോ ജീവിയിലും നമ്മുടെ ഉള്ളിൽ ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവ് ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതെന്ന് പറഞ്ഞത് ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്ന പരമാത്മാ വിഭാജനം. അപ്പൊ നമ്മൾ ചിന്തിക്കരുത്, കാരണം പരമാത്മാവ് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ടല്ല വരുന്നത്, പരമാത്മാവും എല്ലാ ജീവികളിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പൊ നമ്മളെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. ജീവാത്മാവിന് നമ്മുടെ ശരീരത്തിൽ മാത്രമുള്ള കാര്യം പറയാൻ പറ്റുള്ളൂ അല്ലെ. നമുക്ക് എന്റെ ജീവാത്മാവ് എന്നെ പറ്റി മാത്രം മനസ്സിലാക്കാനുള്ള കഴിവുള്ളൂ. പക്ഷെ പരമാത്മാവിൻ എന്ന് പറഞ്ഞു വെച്ചാൽ എന്റെ കാര്യം, ഇപ്പൊ ഞാൻ എന്റെ ജീവാത്മാവ് എന്റെ കാര്യങ്ങൾ മുഴുവനും മനസ്സിലാക്കുക. കാരണം പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. വേറൊരു ജീവനെടുത്ത് വേറൊരു വ്യക്തിനെ എടുത്താലും അവരെ ഹൃദയത്തിലും പരമാത്മാവുണ്ട്. അപ്പൊ ഓരോ വ്യക്തികളിലെയും കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് പരമാത്മാവിന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് പറഞ്ഞത്. അപ്പൊ അതിന് പറഞ്ഞത് വെവ്വേറെ കാണപ്പെടുന്നതും പരമാവ് അവിഭാജ്യനാണ് ഭഗവാൻ. പിന്നെ നമുക്ക് നമ്മളെ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും വെവ്വേറെയാണ്. പക്ഷെ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാവരിലുണ്ട്. അത് മുറിച്ചിട്ടല്ല വെച്ചിട്ടുള്ളത്, എല്ലാവരിലും ആ ശക്തി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, കാരണം ജീവാത്മാവും പരമാത്മാവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നുണ്ട്. ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹം എന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്കറിയാം ഭഗവാൻ ഭൗതിക പ്രകൃതിന് അതീതനാണ്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ഇതിൽ പഠിച്ചല്ലേ ചിത്രഫലകം, അതിൽ ചിത്രകാരൻ അല്ലെ. അപ്പൊ ചിത്രകാരൻ ഭഗവാൻ ഇല്ലാണ്ട് സൃഷ്ടിക്ക് ഒരു കാരണം വേണം, അല്ലാണ്ട് സൃഷ്ടി ഉണ്ടാവില്ല. അപ്പൊ കാരണങ്ങൾക്ക് കാരണം അതാണ്. അപ്പൊ നമ്മൾ ജനിക്കാൻ കാരണം നമ്മുടെ പ്രകൃതിയാണ് അല്ലെ. പ്രകൃതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അപ്പൊ നമ്മളെ കാരണം സൃഷ്ടിയാണ്, അതായത് പ്രകൃതിയാണ്. ആ പ്രകൃതിക്ക് ഒരു കാരണം, അതാണ് കർത്താവില്ലാതെ സൃഷ്ടി നടക്കില്ല. അപ്പൊ അതേപോലെ സൃഷ്ടിച്ചുള്ള വ്യക്തിക്ക് മാത്രമേ അത് സംഹരിക്കാനും നിലനിർത്താനുമുള്ള കഴിവുണ്ടാവുള്ളൂ. അതാണ് ഭഗവാൻ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതിന് പെട്ടെന്ന് വേറെ രീതിയിലും എക്സ്പ്ലനേഷൻ പറയുന്നത്, സൂര്യൻ എവിടെയാണെന്നുള്ള ചോദ്യത്തിന് സ്വന്തം ശിരസിന് മുകളിൽ എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും ഉത്തരം. അപ്പൊ എന്താണ്, സൂര്യൻ എല്ലായിടത്തും ഉണ്ട്. എന്റെ മുകളിലും സൂര്യനുണ്ട്, വേറൊരു വ്യക്തി എടുത്താലും അയാളെ മുകളിലും സൂര്യനുണ്ട്, എല്ലാവരും സൂര്യനുണ്ട്. പക്ഷെ സൂര്യന്റെ ഒരു സ്ഥാനമുണ്ട് അല്ലെ. പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ്, നമ്മൾ മുകളിലാണ് സൂര്യൻ. ഇന്ന് ആ ഒരു സങ്കല്പമാണ് പറയുന്നത്, എല്ലാവരിലും സൂര്യൻ. അതിന് അവിഭാജ്യം എന്ന് പറയുന്നത് എല്ലാവരും സൂര്യനെ കാണുന്നു. പക്ഷെ എന്തായാലും സൂര്യൻ ഒരു സ്ഥലത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. പക്ഷെ എല്ലാവരും സൂര്യനെ കാണുന്നുണ്ട്, എല്ലാവർക്കും സൂര്യന്റെ എല്ലാ കാര്യങ്ങളും ലഭിക്കുന്നുണ്ട് എന്നതുപോലെയാണ് പരമാത്മാവേ. ജീവാത്മാക്കൾക്കെല്ലാം ഉത്ഭവസ്ഥാനം വിശ്രമ സങ്കേതവും അദ്ദേഹമത്രേ. അവിടെ സൃഷ്ടിക്ക് ശേഷം ഭഗവാൻ സർവശക്തിയാൽ സൃഷ്ടിക്ക് ശേഷം ഭഗവാൻ സർവശക്തിയിൽ അഭയം തേടുന്നു. പ്രളയത്തിന് ശേഷം അദ്ദേഹത്തിന് വിശ്രമം കൊള്ളുന്നു. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ ജീവാത്മാക്കൾ എല്ലാവരും സൃഷ്ടിയുടെ സമയത്ത് സൃഷ്ടിച്ചു. ഭഗവാൻ പ്രകൃതി
അപരതി സൃഷ്ടിച്ചതിന് ശേഷം ഓരോ ബ്രഹ്മാണ്ടങ്ങളൊക്കെ കാര്യങ്ങൾ സൃഷ്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ജീവാത്മാക്കൾ വന്ന് കുറെ കാലം നിലനിന്നതിന് ശേഷം വീണ്ടും നശിക്കുന്ന പ്രളയം വരുന്നു. വീണ്ടും നമ്മുടെ ജീവാത്മാക്കൾ മുഴുവൻ ഭഗവാനിൽ വിശ്രമിക്കുന്നു. വീണ്ടും സൃഷ്ടി വരും, വീണ്ടും നമ്മൾ ഇങ്ങോട്ട് പോരും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതാണ് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ പറയുന്നത്. എപ്പോഴും ഇങ്ങനെ റൊട്ടേഷനിലായിരിക്കും. അടുത്ത 18ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 18. ജ്യോതിഷാമപി തജ്വേതി തമസാ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. വിവർത്തനം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ജ്യോതിഷാമപി ജ്യോതിഃ തമസ്താ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദ്യം സർവസ്യ വിഷ്ഠിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. അതിന് എത്ര മനസ്സിലാക്കിയാൽ മതി? കാരണങ്ങൾക്ക് കാരണം. അപ്പൊ ജ്യോതിസ് ഉണ്ടെങ്കിൽ അതിന്റെ പിറകിൽ ഒരു ജ്യോതിസ് ഉണ്ടാവും. ആ ജ്യോതിസ് ഭഗവാനാണ്. പദാർത്ഥനിഷ്ഠമായ തമസ്സിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായതും അവിടെ തന്നെ. അതാണ് ആ സൃഷ്ടി ഉണ്ട്, അതിന്റെ മുന്നിൽ പിറകിലായിരിക്കും ഭഗവാൻ. അതാണ് തമസ്, ഇരുട്ട് അല്ലെ. തമസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇരുട്ട് തന്നെ അല്ലേ. അപ്പൊ അതിന് പദാർത്ഥനിഷ്ഠമായ തപസ്. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ഇരുട്ടാണ്. അതാണ് തമസ്സിനെ അതിക്രമിച്ച് നിൽക്കുന്നവൻ, ഇരുട്ടിനെ അതിക്രമിച്ച് നിൽക്കുന്നവൻ. അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും, അതാണ് വളരെ ഇമ്പോർട്ടന്റ്. അറിവ്, ജ്ഞാനം, അറിയേണ്ടത് ഭഗവാനാണ് ഞാൻ. അതിന് നമ്മൾ സച്ചിദാനന്ദ. അറിവ് എന്ന് പറഞ്ഞത് ഭഗവാനാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരു അറിവില്ല. അതാണ് അവിടെ ചെന്ന് അത് നിൽക്കുന്നത്. അതാണ് അറിവ് എന്ന് പറഞ്ഞ ഭഗവാൻ. അറിയേണ്ടതും ഭഗവാനെ തന്നെയാണ്. അറിവിന്റെ നമ്മൾ എന്തിനാണ് ചെയ്യുന്നത്? ഭഗവാൻ അറിയാനാണ്. അപ്പൊ അറിയേണ്ട ലക്ഷ്യവും ഭഗവാനാണ് എന്നാണ് പറഞ്ഞത്. സർവ്വ ഹൃദയങ്ങളിലും കുടിക്കൊള്ളുന്നതും ആ പുരുഷനാണ്. അപ്പൊ എല്ലാ ഹൃദയത്തിലും കുടികൊള്ളുന്നതും ഭഗവാൻ. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ആ ഭഗവാനെയാണ് അറിയേണ്ടത്. ആ ഭഗവാൻ തന്നെയാണ് അറിവ് എന്ന് പറയുന്നത്. അതാണ് അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും അങ്ങ് തന്നെ എന്ന് പറയുന്നത്. അതിനെ സത്യം പരമ ധീമഹി. ആ സത്യത്തെ ഞാൻ ആരാധിക്കുന്നു അല്ലെങ്കിൽ പ്രണമിക്കുന്നു. ആ സത്യം ഒന്നേയുള്ളൂ. ആ സത്യത്തെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അതാണ് നമ്മൾ പറയില്ല തമസോമ ജ്യോതിർഗമയ. ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അറിവില്ലായ്മയിൽ നിന്ന് അറിവിലേക്ക്. ഇതാണ് നമ്മളെ യാത്ര. ആ സത്യത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യണം. ഭഗവത് ജ്യോതിസുകൾ ഉള്ളതുകൊണ്ട് അധ്യാത്മ സാമ്രാജ്യത്തിൽ സൂര്യചന്ദ്രാദികളുടെ ആവശ്യമില്ലെന്ന് വേദസാഹിത്യങ്ങളിൽ നിന്ന് കാണാം. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ലോകത്തിൽ എപ്പോഴും പ്രകാശമാനമായിരിക്കും. കാരണം ഭഗവാന്റെ ജ്യോതിസിൽ നിന്ന് ആത്മീയ ലോകം മുഴുവനും പ്രകാശമാനമാണ് ആയിരിക്കും. പക്ഷെ ആത്മീയളോ ഇല്ലാത്തത് കാരണം കൊണ്ട് ഇവിടെ സൂര്യനും ചന്ദ്രന്മാരും നക്ഷത്രങ്ങളും അല്ലാതെ നിലനിൽക്കുന്നുണ്ട്. അവിടെ ഇത് ഇരുട്ടിന്റെ ലോകമാണ്. അപ്പൊ ഇരുട്ടിന്റെ ലോകത്തിലേക്കുള്ള വെളിച്ചമാണ് സൂര്യചന്ദ്രന്മാർ. അതിന്റെ പിറകിലുള്ള ശക്തിയും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഭൗതിക ലോകത്ത് ഇരുട്ടുള്ളത് കാരണം അതുകൊണ്ട് സൂര്യചന്ദ്രൻ, വൈദ്യുതി എന്നിവയുടെ സഹായം നമുക്ക് ആവശ്യമാണ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഇത് ക്ഷേത്രം യഥാജ്ഞാനം ജ്ഞേയം തത്രോക്തം സമാസദാ മദ്ഭക്ത ഏതത് വിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം, ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെപ്പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ പറയുന്നത് ഇതി ക്ഷേത്രം തത് ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസദാ മദ്ഭക്ത ഏതി ജ്ഞായ മദ്ഭാവയോപപദ്യതേ. കർമ്മക്ഷേത്രം, ശരീരം, ജ്ഞാനം, ഞങ്ങൾക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലായി, ജ്ഞാനം എന്ന് പറയുന്നത് ഭഗവാനാണ് അല്ലെ.
ജ്ഞേയം എന്ന് പറയുന്നത് ജ്ഞേയം എന്ന് അറിയേണ്ടത് എന്നാണ്. അപ്പൊ അറിയേണ്ടതും ഭഗവാൻ തന്നെ. അപ്പൊ ശരീരം, ക്ഷേത്രം, കർമ്മക്ഷേത്രം അത് ശരീരം. ഇപ്പൊ എന്താണ് അറിയേണ്ടത് ഭഗവാനാണ്, അറിവ് ഭഗവാനാണ്. ശരീരം കർമ്മക്ഷേത്രം, നമ്മൾ കർമ്മം ചെയ്യാനുള്ള ഒരു സ്ഥലം, അതാണ് ശരീരം, അതാണ് കർമ്മക്ഷേത്രം, അത് ശരീരമാകുന്നു. അപ്പൊ ശരീരം, ജ്ഞാനം, ജ്ഞേയം ഈ മൂന്നും ചേരുമ്പോൾ വിജ്ഞാനമാകുന്നു. അപ്പൊ ഈ കാര്യം മൂന്നും മനസ്സിലായി കഴിഞ്ഞാൽ ഭഗവാനുണ്ട്, ശരീരമുണ്ട്, ഭഗവാനാണ് നമ്മൾ പ്രാപിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ നമ്മൾ പറയാം വിജ്ഞാനം. വിജ്ഞാനം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ ഉയർന്നു കഴിഞ്ഞു. ഹരേ കൃഷ്ണ. 21 വയസ്സ് 20 ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്ലോകം 20. പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദി ഉഭാവപി വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. വിവർത്തനം. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാദിഭാവവികാരാംശ ഗുണശ്ചൈവ വിദ്യം പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ ഭൗതിക പ്രകൃതി ഉത്ഭവിച്ചാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതിൽ നമ്മൾ കാര്യം ശ്രദ്ധിക്കുക, ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദിയാണ്. അപ്പൊ ഇത്ര നാൾ കുറെ മുന്നേ നമ്മൾ പഠിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് നാശമില്ല. ഇവിടെ പറയുന്നത് ശരീരം എന്ന് പറയുന്നത് നമുക്കറിയാം പഞ്ചഭൂത നിർമ്മിതമാണ് അല്ലെ. അപ്പൊ ശരീരത്തിന് നാശമുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറഞ്ഞ, അതും അനാദിയാണ്. അപ്പൊ എന്താണ്, അതും നിലനിൽക്കുന്നതാണ്. അതിനും സ്റ്റാർട്ടിങ്ങും ഇല്ല എൻഡിങ്ങും ഇല്ല. അതിനാണ് അനാദി എന്ന് പറഞ്ഞത്. അതെങ്ങനെ ശരിയാവാ? നിങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങളൊന്ന് പറയാം. ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല ക്ലാസ്സിൽ, ഞാൻ അതൊന്ന് ചോദിച്ചത്. ഞാനത് റിപ്പീറ്റ് ചെയ്യാം. അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാ അതെന്താ അങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ പല ശ്ലോകങ്ങൾ പലയിടത്തും ലിങ്കായിട്ട് വരുന്നുണ്ട്. അതായത് ഇതിൽ പറഞ്ഞത് ഭൗതിക പ്രകൃതിയും അനാദിയാണ്. അപ്പൊ ഭൗതിക പ്രകൃതി എങ്ങനെ അനാദിയാവുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, എന്നാലും ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്യാം. അതായത് ഇപ്പൊ നമ്മള് ശരീരം എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ചഭൂതത്തിനാണ് അല്ലെ. എല്ലാ ശരീരം നമ്മൾ പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാ? ജലം, ആകാശം. ഒന്നുകൊണ്ടും പറഞ്ഞ അഗ്നി, ഭൂമി, വായു, ജലം, ഭൂമി, ആകാശം. ആകാശം. അതില് നമ്മള് ഞാനൊരു അങ്ങോട്ടൊരു ക്വസ്റ്റ്യൻ നാളേക്ക് ഹോംവർക്കാ, നിങ്ങൾ ആരെങ്കിലും അത് പറയണം. അതായത് ആകാശം, ഭൂമി, ജലം, അഗ്നി, വായു അല്ലേ. ഇപ്പൊ നമ്മുടെ ശരീരം അതുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് പറയുന്നത്. അപ്പൊ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾക്ക് മനസ്സിലാക്കുമ്പോ ശരീരം കുറെ വസ്തുക്കൾ ഉണ്ടല്ലോ. അപ്പൊ ഭൂമി മൂലകങ്ങളാണ്. ഭൂമിയിൽ പല കല്ലും മണ്ണും പല വസ്തുക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ യുക്തി അനുസരിച്ച് മനസ്സിലാക്കാൻ പറ്റും. അഗ്നി എങ്ങനെയാണ് ഇതിൽ വരുന്നത്? വായു എങ്ങനെയാണ് ഇതിൽ വരുന്നത്? നമ്മളെ ശരീരം. ആകാശം എങ്ങനെ? ആകാശം എന്ന് പറയുമ്പോൾ ആകാശം കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് പറയുന്ന ആ കൺസെപ്റ്റ് ആരെങ്കിലും നാളെ നോക്കിയിട്ട് പറയാൻ പറ്റിയെങ്കിൽ പറയാം. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അതിന് പറയാം, നമ്മൾ എത്ര ഉള്ളിലേക്ക് പോകുന്നതോടും നമുക്ക് കോംപ്ലക്സ് കൂടിക്കൊണ്ടിരിക്കും. കഴിയുള്ളൂ, ഭക്തർക്കേ കഴിയുള്ളൂ. അതാണ് നിഗൂഢത എന്ന് പറയുന്നത്. നമുക്ക് ഇത് തന്നെ നിഗൂഢതയാണെങ്കിൽ ഭഗവാന്റെ ശക്തിനെ പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാൻ നമുക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞാൽ മതി. അപ്പൊ ഇത് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഇതിൽ പറഞ്ഞത് ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദിയാണ്. ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്നാണ് വരുന്നത് അല്ലെ. അപ്പൊ അത് അനാദി എന്ന് പറയുമ്പോൾ, കാരണം ഇപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാം. നമുക്ക് ഒരു ബിൽഡിംഗ് നമ്മൾ പണിയുന്നുണ്ട്. ഒരു ബിൽഡിംഗ് പണിയുമ്പോൾ എന്താണ്, അതിന്റെ മെറ്റീരിയൽസ്, നമ്മളെ കല്ല്, മണ്ണ്, സിമെന്റ് ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് ബിൽഡിംഗ് നമ്മൾ പണിയും. കുറച്ച് നാൾ ബിൽഡിംഗ് അവിടെ നിലനിൽക്കും. കുറച്ച് കഴിയുമ്പോൾ ആദ്യം തന്നെ സൃഷ്ടിക്കുന്ന
പിന്നെ സ്ഥിതി സംഹാരം, കുറച്ചു കാലം അത് നശിച്ചു പോകും. ഇതാണ് ഈ ലോകത്തിൽ എന്തും കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കുന്നത്. പക്ഷെ ഇത് നശിച്ചു പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിമെന്റ്, കല്ല്, മണ്ണ് അതെപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട് അല്ലെ. അത് എവിടെന്നോ വന്നു, അത് സൃഷ്ടിക്കപ്പെട്ടു, അത് നശിച്ചു പോയി. അത് തന്നെയാണ് പ്രകൃതി. പ്രകൃതി എപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ സൃഷ്ടിക്കപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. പഞ്ചഭൂതങ്ങൾ ആ സമയത്ത് ഏത് സമയത്ത് നിലനിൽക്കുന്നുണ്ട്. അത് ഒരു സമയത്ത് ഒരു സൃഷ്ടിക്ക് വേണ്ടി അത് ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കളിമണ്ണുകൊണ്ട് നമ്മൾ പല പാത്രങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ കളിമണ്ണ് അപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത് അതും അനാദിയാണ് എന്ന് പറഞ്ഞത്. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിവാഹത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വയം വിസാരണത്തിന്റെ വിവാഹത്തിൽ പെടുന്നു. അപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത്. ജീവാത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ ശക്തിയാണ് അല്ലെ. ഒരു അംശം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ സ്വയം വിസ്തരണങ്ങളാണ്. ഭഗവാന്റെ അനവധി വിസ്തരണങ്ങളുണ്ട്. അപ്പൊ വിസ്തരണത്തിന്റെ ഭാഗമാണ് ഈ പരമാത്മാവ്. നമ്മൾ പരമാത്മാവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്ഷീരോദയശായ വിഷ്ണുവിനെയാണ് നമ്മൾ പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അങ്ങനെ, അതൊക്കെ ഭഗവാന്റെ വിസ്തരണങ്ങളിലേക്കാണ് വരുന്നത്. ഭൗതിക പ്രകൃതിക്കും ജീവാത്മാവിന് ശാശ്വതത്വമുണ്ട്. സൃഷ്ടിക്ക് മുൻപും അവയുണ്ടായിരുന്നു എന്നത്രം. അപ്പൊ എന്താണ് അത് ഞാനിപ്പോ പറഞ്ഞത്? ഭൗതിക പ്രകൃതിക്കും, അപ്പൊ നമ്മൾ കളിമണ്ണ് എന്നുള്ള കൺസെപ്റ്റ് അത് അപ്പോഴത് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു സൃഷ്ടി നടത്തി, ഒരു കളിമണ്ണുകൊണ്ട് ഒരു പാത്രം ഉണ്ടാക്കി. അപ്പോൾ അത് കളിമണ്ണോടുള്ള പാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്, അതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. മനസ്സിലായി? അപ്പൊ നമ്മൾ അതിൽ പാൽ ഉപയോഗിക്കുക, വേറെ എന്തെങ്കിലും ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ രീതിയിലുള്ള പല വസ്തുക്കൾ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ പോലെ തന്നെയാണിത്. അപ്പൊ അതിന് ജീവാത്മാവിന് ശാശ്വതമുണ്ട്, ഭൗതിക പ്രവൃത്തിക്കും ശാശ്വതമുണ്ട്. അത് സൃഷ്ടിക്ക് മുന്നും അവ ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പൊ രണ്ടും സൃഷ്ടിക്ക് മുന്നുണ്ടായ കാര്യം. സൃഷ്ടിക്ക് മുൻ ഇതൊക്കെ ഭഗവാനിൽ ഭൗതിക പ്രകൃതിയാണെങ്കിലും ജീവാത്മാവാണെങ്കിലും സൃഷ്ടിക്ക് മുന്നുണ്ടായിരുന്നു. അത് ഭഗവാനിൽ ലയിച്ചിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ കാരണോദാശായി വിഷ്ണു എന്ന് പറയുമ്പോൾ അതിന് ചുറ്റുമുള്ള ഭഗവാൻ എന്നുള്ള ഒരു ചൈതന്യം, അതിന് ചുറ്റുമുള്ള ആ പ്രകൃതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആ സാഗരം എന്ന് പറയുമ്പോൾ ആ പ്രകൃതിനാണ് ഉദ്ദേശിക്കുന്നത്. അത് എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതെന്ന് പറഞ്ഞാൽ വിശ്വ സൃഷ്ടിക്ക് മുന്നേ തന്നെ ഇവയെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ സൃഷ്ടിക്ക് മുന്നേ ഭൗതിക പ്രകൃതിയും ജീവാത്മാക്കളും ഉണ്ടായിരുന്നു. ഭൗതിക പ്രകൃതി പരമപുരുഷൻ മഹാവിഷ്ണു ലയിച്ചാൽ ഭൗതിക പ്രകൃതി അതിൽ മഹാവിഷ്ണു ലയിച്ചു കിടക്കുന്നു. സമയം വന്നപ്പോൾ മഹത്തത്വത്തിലൂടെ അത് വെളിപ്പെടും. ഒരു സമയം ഭഗവാൻ ഉദ്ദേശിച്ച ഒരു സമയം വരുമ്പോഴാണ് സൃഷ്ടിയിലേക്ക് വരുന്നത്. ആ മഹത്തത്വത്തിൽ കൂടെ സൃഷ്ടി വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രകൃതി ആവിർഭാവം അവർക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് അധ്യാത്മ ലോകത്തിലുള്ള പ്രവേശനത്തിന് കളമൊരുക്കാൻ അവസരം നൽകി. ഇതാണ് ഭൗതിക സൃഷ്ടിയുടെ രഹസ്യം. ഭൗതിക സൃഷ്ടിയുടെ രഹസ്യം എന്തുകൊണ്ടാണ് ഭൗതിക സൃഷ്ടി നടത്തിയത്, അതിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ എന്തിനാണ് ഭൗതിക ലോകം സൃഷ്ടിച്ചത് എന്തിനു ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ, അതാണ് ഭൗതിക പ്രകൃതി ആവിർഭാവം അവർക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് ആത്മീയ ലോകത്തിലേക്ക് പ്രവേശനം കളമൊരുക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ ഭൗതിക ലോകത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കണം. നമുക്ക് സത്യം ശരി ഇത് മനസ്സിലാവണം. കാരണം നമ്മൾ ഇത് മനസ്സിലാവേണ്ടാണ് ഇങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഇവിടെ വരുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി വീണ്ടും നമ്മൾ തിരിച്ചു പോകണം. എന്താ പറയുന്നത്? അതായത് പെട്ടെന്ന് വേറെ രീതിയിൽ പെട്ടെന്ന് മനസ്സിലാക്കേണ്ട രീതിയിൽ ഇപ്പൊ നമ്മള് വലിയ വലിയ കടയിൽ പിടിക്കും അങ്ങനത്തെ ആക്ടിവിറ്റീസ്. അപ്പൊ ഒരു ചെറിയ കുട്ടി പറഞ്ഞാൽ എനിക്കും അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. നമ്മൾ എന്താ ചെയ്യുക, അവർക്ക് അവരുടേതായ ചെറിയ കുളങ്ങളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ക്രിയേറ്റ്, അല്ലെങ്കിൽ പറയും ഇവിടെ മാത്രം കുളിക്കാൻ പാടുള്ളൂ എന്ന് പറയും. അങ്ങനെ കുളിച്ച് ആ കുട്ടി റെഡി ആകുമ്പോൾ പറയും അന്ന് നീ കടയിലേക്ക് പോന്നിക്കോളൂ. അങ്ങനെയല്ല വരുന്നത്. ഇത് തന്നെയാണ് ആ കൺസെപ്റ്റ്. അതാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിയുടെ രഹസ്യം എന്ന് പറഞ്ഞത്. നമ്മൾ എന്താണ് ഭൗതിക പ്രകൃതി അവർക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിച്ചു കൊണ്ട് തന്നെ അധ്യാത്മ ലോകത്തിലേക്കുള്ള പ്രവേശനം. അപ്പൊ ചെറുതിൽ നിന്ന് വലുതിലേക്ക്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്ത ശ്ലോകം 21 വായിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവിത സത്തയാണെന്നും പറയപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. കാര്യകാരണകർത്തോ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തത്വ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ കാരണങ്ങൾ കാരണമല്ല, നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നത് ഭൗതിക പ്രകൃതിയാണ്, ഭൗതിക പ്രകൃതി നിന്നാണ്. അപ്പൊ കാരണം ഭൗതിക പ്രകൃതിയാണ്. പിന്നെ നമ്മുടെ ഭൗതിക പ്രകൃതിയിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സുഖ ദുഃഖങ്ങൾ, അതിന്റെ കാരണം ജീവസത്ത. നമ്മൾ തന്നെയാണ് നമ്മുടെ കാരണക്കാരൻ. പക്ഷെ എവിടെ നിന്നാണ് നമ്മൾ വന്നത്? നമ്മുടെ ദുഃഖങ്ങളും സുഖങ്ങൾക്കും കാരണം നമ്മളാണ്. പക്ഷെ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് എവിടെ നിന്നാണ്? ഭൗതിക പ്രകൃതി എന്നാണ്. അതിന്റെ കാരണക്കാരനാണ് ഭഗവാൻ. അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇങ്ങനെ 3 കാര്യമായിട്ടും ഡിവൈഡ് ചെയ്യണം. അത് നമ്മൾ ചിത്രം അത് പറഞ്ഞ പോലെ തന്നെ. പുരുഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ അർത്ഥം പുരുഷ എന്താ പറഞ്ഞത്? സുഖ ദുഃഖാനം. ഏതിലാ പറഞ്ഞത്? പുരുഷ എന്ന് പറഞ്ഞാൽ അതിന്റെ ജീവസത്ത. ഈ ശ്ലോകത്തിലെ പുരുഷ സുഖ ദുഃഖാനം എന്ന് പറയുമ്പോൾ ജീവസത്ത. അതില് വേടുകളുടെ അർത്ഥം തന്നെ കൊടുത്തിട്ടുണ്ട്. ഭോക്തത്തെ പ്രഭു എന്താ ചോദ്യം? എന്താ പ്രഭു ചോദിച്ചെന്താ? ഇവിടെ പുരുഷ എന്ന് പറയുന്ന ആ വാക്കിന്റെ എന്താ അതിന്റെ ഒരു അർത്ഥമാക്കുന്നത്? പുരുഷ സുഖ ദുഃഖാന ഭോക്തൃത്വ ഹേതുരുച്യത എന്ന് പറയുന്നില്ലേ? സൗണ്ട് ഡിസ്റ്റർബ് ആവുന്നു. ഈ പുരുഷ എന്നുള്ള ഈ വാക്കിന്റെ നമ്മൾ ഇതിന്റെ അർത്ഥം നമുക്ക് ക്ലാസ് കഴിയുമ്പോൾ ഡിസ്കസ് ചെയ്യാം. പ്രഭു ചോദിച്ചാൽ മതി. ഹരേഷ്ണ, എനിക്ക് സൗണ്ട് ക്ലിയർ ആവണില്ല പ്രഭു. ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹരേഷ്ണ, പ്രഭു പറയുന്നത് എനിക്ക് ക്ലിയർ ആവണില്ല പ്രഭു. ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹരേഷ്ണ, ഹരേഷ്ണ, ഹരേഷ്ണ. പ്രകൃതിയാണ്. പിന്നെ ഈ ലോകത്തിലെ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണ്. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മള് ഭൗതിക പ്രകൃതി എന്നാണ് പറയുന്നത്. ഭൗതിക പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല. അപ്പൊ നമുക്ക് ശരീരം ഇല്ലെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അതിനാ കാര്യകാരണം. പിന്നെ സുഖ ദുഃഖങ്ങൾ ജീവസത്തയാണ് അതിന്റെ കാരണം. നമുക്ക് ആത്മാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമില്ല ദുഃഖമില്ല. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തരത്തിലുള്ള ശരീരത്തിൽ ജീവിക്കണമെന്ന് ഇച്ഛിക്കുന്ന ജീവാത്മാവ് വ്യത്യസ്ത ഭോഗപ്രക്രിയയിൽ നിന്ന് അവ ഉൾക്കൊള്ളുന്നു. വിവിധ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് നാനാവിധങ്ങളായ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഈ ആത്മാവിന്റെ സ്വാഭാവിക അവസ്ഥയിൽ നിന്ന് ആനന്ദം അനുഭവിക്കുന്നതാണ്, സംശയമില്ല. അപ്പൊ എന്താണ് ഇത്രയും പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഈ നമുക്ക് എന്താണ് ആഗ്രഹം? ആ ആഗ്രഹം എന്ന് പറഞ്ഞത് ശരിക്കും ആത്മാവിന്റെ ആഗ്രഹമല്ല. ആത്മാവ് അങ്ങനെ ആഗ്രഹിച്ചു പോകുന്നതേ ഉള്ളൂ. ആത്മാവ് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ വേറെ പെട്ടെന്ന് മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരു വീട്ടിൽ നല്ല രീതിയിൽ ഒരു സിമ്പിൾ ആയിട്ട് ഭക്ഷണത്തിന്റെ കാര്യം പറയും. നല്ല രീതിയിൽ എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചുകൊണ്ടിരിക്കണം. അതാണ് നല്ല പ്രോട്ടീൻ റിച്ചും എല്ലാതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ കുട്ടി, നമ്മളിപ്പോ ഹോട്ടലിൽ നമുക്കറിയാം പല രീതിയിലുള്ള ഫുഡും ഇതൊക്കെ ഉള്ളത്, അവിടെ ചെന്ന് നമ്മൾ കഴിക്കാൻ തുടങ്ങുന്ന വിചാരിക്കാം. പിന്നെ ആ കുട്ടിക്ക് തോന്നും അതാണ് ശരി, മനസ്സിലായി, അതാണ് ശരി. പക്ഷെ ഇതിനെ നല്ലത് വിട്ടിട്ടാണ് നമ്മൾ അതിലേക്ക് പോണത്. അപ്പൊ അതാണ് ശരി. പക്ഷെ എന്താണ് ഉള്ളിൽ ഇത് തന്നെയാണ്. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞ ഒരു ചെറിയ, നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള സാധാരണ നല്ല രീതിയിൽ ജീവിക്കണം, നല്ല രീതിയിലുള്ള കുട്ടികൾ, ആ കുട്ടികൾ നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. ആ കുട്ടി പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷെ അവിടെ ചെന്ന് പല സ്ഥലത്ത് എനിക്ക് മാത്രമാണോ അതോ എല്ലാവർക്കും അങ്ങനെയാണോ? പ്രഭുവിന്റെ സൗണ്ട് ഇങ്ങനെ ബ്രേക്ക് ആയിട്ടാ വരുന്നത്. അല്ല, കേൾക്കണുണ്ട്, ബ്രേക്ക് കേൾക്കാൻ പറ്റുന്നില്ല, വ്യക്തമാകുന്നില്ല. അത് എനിക്കും കേൾക്കുന്നില്ല പ്രഭുജി, എനിക്കും കേൾക്കുന്നില്ല. വിട്ട് ഇടയ്ക്ക്. ഞാനതുകൊണ്ട് വീഡിയോ ഓഫ് ചെയ്തിട്ട് നോക്കുമായിരുന്നു, എന്നിട്ടും കേൾക്കുന്നില്ല. അങ്ങനെയാണോ? അങ്ങനെ തന്നെ ബ്രേക്ക് ആവണുണ്ട്, മുറിഞ്ഞ് കേൾക്കുന്ന ഇല്ല, കേൾക്കുന്നുണ്ടല്ലോ. ക്ലിയർ ആണോ? കട്ടായി പോകുന്നുണ്ടോ? ഇല്ല, ഉണ്ട്, കട്ടായി പോകുന്നുണ്ട്. ഇടയ്ക്കൊരു ബ്രേക്ക് ആവുന്നുണ്ട് പ്രഭുജി. ഇടയ്ക്ക് ബ്രേക്ക് ആവും. ലാഗിങ് വരുന്നുണ്ട്. സൗണ്ട് വരും, ഇടയ്ക്ക് പോകും.
ഓക്കെ, ഞാൻ എൻ്റെ ഇപ്പൊ നമ്മള് വീട്ടിലല്ല, അത് കാരണം കൊണ്ടേ അവിടെ നെറ്റ്വർക്കിന് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് വരാം. ഒരു സെക്കൻഡ്, ഞാൻ ഇതിലൊന്ന് മാറ്റിയിട്ടോക്കട്ടെ, ഹോട്ട്സ്പോട്ട് ഇട്ടോക്കട്ടെ. ഓക്കെ, ഹരേഷ്ണ ഇപ്പൊ എങ്ങനെയുണ്ട്? ക്ലിയർ ആവുന്നുണ്ടോ ശബ്ദം? ഹരേഷ്ണ കേൾക്കുന്നുണ്ട് പ്രഭു. അപ്പൊ നെറ്റ്വർക്ക് അപ്പൊ ഞാൻ നെറ്റ്വർക്ക് മാറ്റിയിട്ടാണ് ഹരേഷ്ണ. ശരി, അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ശ്ലോകം 21 അല്ലേ? അപ്പൊ അതിൽ പറഞ്ഞത് എല്ലാ കാരണങ്ങൾക്കും അസുഖ ദുഃഖങ്ങൾക്കും ഹേതു ജീവസത്യം. അപ്പൊ ജീവസത്ത വിചാരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കരുത് ആത്മാവെന്ന്. ആത്മാവല്ല കാരണക്കാരൻ, അത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് പോയിന്റ്. ആത്മാവല്ല ഇതിന്റെ കാരണം. ആത്മാവല്ലാത്തതിന്റെ കാരണം ആത്മാവ് ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അംശമാകുന്ന ഭഗവാൻ ജീവാത്മാവ് എപ്പോഴും പരമാനന്ദത്തിൽ തന്നെ ആയിരിക്കും. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഒരു ഇൻവോൾവ്മെന്റ് ഇല്ല. പക്ഷെ എന്താണ്, ഈ ആത്മാവില്ലാതെ ശരീരത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല. അപ്പൊ ശരീരത്തിന്റെ ആഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കുന്നത്. അതാണ് ത്രിഗുണങ്ങൾ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പൊ ത്രിഗുണങ്ങളും അതിന്റെ ഇന്ദ്രിയങ്ങളും കാരണം കൊണ്ടാണ് അത് പലതും പ്രവർത്തിക്കേണ്ടത് വരുന്നത്. അതാണ് ശരി എന്ന് വിചാരിച്ചിട്ട് ഒരു സാങ്ഷൻ കൊടുക്കുന്ന പോലെ തന്നെയാണ് ആത്മാവ് ചെയ്യുന്നത്. അതായത് ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ പോലെ തന്നെ ഒരു വീട്ടില് നല്ല രീതിയിൽ പഠിക്കുന്നത് അല്ലെങ്കിൽ ലെവലിൽ ഉള്ള ഒരു കുട്ടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചില കൂട്ടുകെട്ടിൽ പെടും. അവന് പിന്നെ അതാണ് ശരിയെന്ന് തോന്നും. അവൻ ബേസിക് ആയിട്ട് നല്ല വ്യക്തിയാണ്, പക്ഷെ ആ കൂട്ടുകെട്ടിൽ പെട്ട് അവൻ അതിലേക്ക് അങ്ങോട്ട് പോകണം. അതാണ് ശരി, അതാണ് ആ താതാത്മ്യം വരിക. അതാണ് ഞാൻ ശരീരമാണ് എന്നുള്ള താതാത്മ്യം ആത്മാവിന് വരിക. അത് വരുമ്പോഴാണ് നമുക്ക് ഈ പ്രോബ്ലം. അതാണ് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ശരീരമാണോ ആത്മാവാണോ നമുക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ലയിച്ചു കഴിഞ്ഞു. അതാണ് നമുക്ക് ഒരിക്കലും ശരീരമല്ല ഞാൻ എന്ന് നമുക്ക് ചിന്തിക്കാനേ പറ്റാത്തത്. ഞാനും ശരീരവും എൻ്റർലി ഡിഫറെന്റ് ആണെന്ന് നമുക്ക് മനസ്സിലാകാത്ത തക്ക വിധത്തിൽ നമ്മൾ അത്തരം താതാത്മ്യം സംഭവിച്ചു കഴിഞ്ഞു. ചില കുട്ടികൾ ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അവന്റെ ക്യാരക്ടർ അതായിട്ട് തന്നെ അങ്ങോട്ട് മാറും. നമ്മൾ പിന്നെ ചിലപ്പോൾ കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വീട്ടിൽ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടർ അവന്റെ കയ്യിൽ ഉണ്ടാവും. അവന്റെ ക്യാരക്ടർ അത്ര ചേഞ്ച് ആയിട്ടുണ്ടാവും. പക്ഷെ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ അപ്പോഴും നമ്മളെ വീട്ടിൽ നിന്ന് പഠിച്ച ആ ക്യാരക്ടർ അവന്റെ കയ്യിൽ ഉണ്ടാവും. എന്ന് പറഞ്ഞ പോലെയാണ് ആത്മാവിന്റെ ക്യാരക്ടർ പരമാനന്ദമാണ്. പക്ഷെ അതിന്റെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾക്കനുസരിച്ച് അത് മാറാണ് ചെയ്യുന്നത്. അത് പറഞ്ഞ അപ്പൊ എന്താണ് നമുക്ക് വേണ്ടത്? അപ്പൊ എന്താണ് ഭഗവാൻ എന്താണ് ആത്മാവിന് എന്താ വേണ്ടത്? ആ ശരീരം കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത് അത് അങ്ങോട്ട് നടത്തി കൊടുക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മളെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിന്റെ ആഗ്രഹമായിട്ട് അങ്ങോട്ട് മാറാണ് ചെയ്യുന്നത്. അതാണ് ആ പോയിന്റ് വരുന്നത്. അതാണ് പറഞ്ഞത് ഓരോ തരത്തിലുള്ള ശരീരത്തിൽ ജീവിക്കണമെന്ന് ഇച്ഛിക്കുന്ന ജീവാത്മാവിന്റെ വ്യത്യസ്ത ഭോഗ പ്രക്രിയയിൽ നിന്ന് ഉടലെടുക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ് ആഗ്രഹം അതിനനുസരിച്ചുള്ള ശരീരം നമുക്ക് ലഭിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. നന്നായിട്ട് നല്ല ലെവലിൽ നമുക്ക് ഉയർന്നു പോകണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? അങ്ങനത്തെ ഉള്ള ഫ്രണ്ട്ഷിപ്പും അങ്ങനത്തെ ഉള്ള സൊസൈറ്റികളും നമ്മൾ ഡെവലപ്പ് ചെയ്യും അല്ലെ? ഇപ്പൊ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ ഗ്രൂപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് പഠിക്കും. നമ്മൾ വേറെ ഗ്രൂപ്പിൽ നമ്മൾ താഴ്ന്ന പറയണത് അങ്ങനത്തെ ലിക്വർ അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള അവരുടെ ഗ്രൂപ്പ് പോയി നമ്മൾ അതായി മാറും ഇൻഡയറക്റ്റ്. അപ്പൊ നമ്മളും ചെയ്യേണ്ടത് എന്താണ്? നമുക്ക് ആത്മീയതാണ് വേണ്ടത്. നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്കാണ് യാത്ര ചെയ്യേണ്ടത്. അങ്ങനത്തെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനത്തെ സംഘങ്ങളിൽ ചെന്ന് നമ്മൾ പെടണം. അതാണ് കൃഷ്ണാവബോധം നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ആത്മീയതയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റണം. അത് അപ്പൊ എന്താണ്? അങ്ങനെ വിവിധ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നാനാവിധമായ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അങ്ങനെ അടുത്ത ലോകത്തിലേക്ക്. അപ്പൊ നമുക്ക് ഇതാണ് ഇപ്പൊ നമുക്കൊരു നായരെ ശരീരം കിട്ടാനാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നായരെ രീതിയിൽ ജീവിക്കാനാണ് ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള അവബോധം നമ്മൾ വളർത്തിയെടുത്തിട്ടുണ്ടാവും. ആ അവബോധം നമ്മൾ 100% ആകുമ്പോൾ അടുത്ത ജന്മം നമുക്ക് കിട്ടും നായയായിട്ട് ജീവിക്കാം. അല്ല നമുക്ക് ദേവനാണെങ്കിൽ ദേവന്റെ അനുസരിച്ച് ജീവിക്കാം. അങ്ങനെയാണ് പോണത്. അപ്പൊ ദേവനാവണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. അപ്പൊ എന്റെ ഇഷ്ടമാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് പറഞ്ഞത്
ഇന്ദ്രിയങ്ങൾ മൂലമാണ് ശരീരം ഉണ്ടായതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതാണ് ഇന്ദ്രിയങ്ങൾ മൂലമാണ് ശരീരം. അപ്പൊ ഇന്ദ്രിയങ്ങളാണ് കാരണം, ആത്മാവല്ല കാരണം. ഇന്ദ്രിയങ്ങളാണ് മൂലമാണ് ശരീരം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ആഗ്രഹ നിവർത്തിക്കുള്ള ഉപകരണം എത്ര? ഇന്ദ്രിയങ്ങൾ. ശരീരവും അതിന്റെ ഉപകരണമായ ഇന്ദ്രിയങ്ങളും ഭൗതിക പ്രകൃതിയുടെ ഉപഹാരമാണ്. അപ്പൊ ഇന്ദ്രിയങ്ങൾ കാരണമാണ് നമുക്ക് അടുത്തൊരു ശരീരം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം ഇന്ദ്രിയങ്ങളാണ് എല്ലാത്തിനും പിടിച്ചു കൊണ്ടുവന്നിട്ട് നമ്മളോട് പറഞ്ഞ ഇതാണ് നല്ലത് എന്ന് പറഞ്ഞത്. ഇപ്പൊ ഒന്നും പറയില്ല, ഒരു മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരു വ്യക്തി പറയുന്നു നമ്മളോട് ഇത് കഴിച്ചാൽ നല്ലതുണ്ടാവും, അല്ലെങ്കിൽ ഇത് നല്ലതല്ല ഇത്. അപ്പൊ നമ്മള് അത് ശരിയാണല്ലോ, അന്ന് അത് വാങ്ങിക്കാം. അപ്പൊ നമ്മളത് നോക്കാനും കൂടെ ശ്രമിക്കില്ല, നമ്മളത് വാങ്ങിച്ചു കൊണ്ടുപോരുന്നു. ഇതാണ് ഇന്ദ്രിയങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നമ്മള് രണ്ടും രണ്ടാണെന്നുള്ള കൺസെപ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും പെട്ടെന്ന്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 22ാമത്തെ 22ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ അസദ്യോ നിജം അസദ്യതി യോനിജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളെ ജീവൻ പിറവിയെടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളിൽ ഒന്നാണിത്. പുരുഷ പ്രകൃതിസേ ഭുക്ത പ്രതിജ്ഞാ ഗുണ കാരണഗുണ സംഘസ്യ സത്തസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതി ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈകൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമുള്ള സമ്പർക്കത്തിലാണത്. അങ്ങനെ നല്ലതും ചീത്തയായ നാനായോനികൾ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ നാനായോനികൾ, പല രീതിയിലുള്ള ജന്മങ്ങൾ നമ്മൾ എടുക്കുന്നതിന്റെ കാരണം പറയുന്നത്, നമ്മള് ഭൗതിക പ്രകൃതിയിലുള്ള ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ അവിടെ പല കാര്യങ്ങളുണ്ട്, അവിടെ ത്രിഗുണങ്ങളുണ്ട്. മെയിനായിട്ട് സത്ത്, രജസ്, തമസ് എന്നുള്ള 3 ഗുണങ്ങളുണ്ട്. അതിൽ തന്നെ പല സെക്ഷൻ ഉണ്ട്. അപ്പൊ അവിടെ വരുന്നുണ്ട് നമ്മള്. അതായത് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞ, ഒരു കുട്ടി അമേരിക്കയിൽ പോകണം, ഒരു കുട്ടി ഡൽഹിയിൽ പോകണം, ഒരു കുട്ടി അല്ലെങ്കിൽ ഉഗാണ്ടയിൽ പോകണമെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പൊ അവിടെ ചെല്ലുമ്പോ അവിടത്തായ രീതിയിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് ജീവിതം തുടങ്ങുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്യുകയും ചെയ്യും. മനസ്സിലായി? അപ്പൊ അത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ അതിനനുസരിച്ച് അപ്പൊ നമ്മൾ ഇവിടെ വരുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ കാണുകയും അതിനോടുള്ള താതാത്മ്യം നമുക്ക് വരികയും അതിനനുസരിച്ചുള്ള, അപ്പൊ ഈ ജീവിതത്തിൽ നമുക്ക് മുഴുവൻ ഫുൾഫിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് നമ്മൾ എന്താണ് നമ്മൾ ആഗ്രഹിച്ചത് നമ്മൾ പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് അത് വീണ്ടും ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി അടുത്ത ഒരു ജന്മം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വരണം. അത് കാരണം കൊണ്ടാണ് ഒരു ജന്മം കഴിയുമ്പോഴേക്കും അവിടുന്ന് കുറെ കിട്ടിയിട്ടുണ്ടാവും, അതും കൊണ്ട് പിന്നെ അടുത്തേക്ക് പോകും, അവിടെ കുറെ കിട്ടും, അവിടെ നിന്ന് കിട്ടും, അങ്ങനെ ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതാണ് നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഈ വേഷപ്പകർച്ച കാരണം ഭൗതിക ജീവിതത്തിലുള്ള ആസക്തിയാണ്. ഈ വേഷപ്പകർച്ച ഒരു ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാനുള്ള കാരണം ഭൗതിക പ്രകൃതിയോട് ആസക്തിയാണ്. ഇപ്പൊ നമ്മളൊരു മൾട്ടി സ്റ്റോറി അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി ചെന്നിരിക്കും, കുറേ സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് അതെല്ലാതും വാങ്ങിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും. അതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഭൗതിക പ്രകൃതി ആസക്തിനെ പറ്റി പുരാണങ്ങളിൽ ഒരു കഥ ജസ്റ്റ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, ഇന്ദ്രന്റെ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രന് ശാപം കിട്ടിയിട്ട് ഇന്ദ്രൻ ഭൗതിക ലോകത്തിൽ വരുന്നതും പന്നിയായിട്ട് ജനിക്കണം. പന്നിയായിട്ട് ജനിച്ചിട്ട് പിന്നെ ശാപം കഴിഞ്ഞിട്ട് ഇന്ദ്രൻ പോരുന്നില്ല. അപ്പൊ നാരദ മഹർഷി ചോദിക്കുന്നത്, എന്താ പോരാത്തെന്ന് പറഞ്ഞത്, എന്റെ പന്നിക്കുട്ടികളെ ഇതൊക്കെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പോരാ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അത്രയും ടഫാണ്, കാരണം അത്രയും ആസക്തി ഉണ്ടാക്കി തരുന്ന രീതിയിലാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിന് പോരാ എന്ന് പറഞ്ഞത് അത്ര ഈസി അല്ല എന്നാ പറയുന്നത്. അതിന് ദേവിമേഷ ഗുണമയ മമായ ദുരന്തയ്യ എന്ന് പറയുന്നത് തന്നെ എന്റെ തന്നെ ശക്തിയാണ് ഭഗവാൻ, എന്റെ തന്നെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി. അതിന്ന് രക്ഷപ്പെട്ടു പോരാ എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിന്ന് രക്ഷ നേടണമെങ്കിൽ ഒരേ ഒരു കാര്യം പറ്റുള്ളൂ, ഭക്തിയുദ്ധസേന, അല്ലെങ്കിൽ ഭക്തിക്ക് മാത്രമേ പ്രകൃതിയിൽ നിന്ന് മോചനം നേടാൻ പറ്റുള്ളൂ. അത് കാരണമാണ് ഭക്തിയിലേക്ക് വരുമ്പോൾ നമ്മൾ പല ലെവലുകളിൽ പോയി പോകുന്നത്. ഫസ്റ്റ് ലെവൽ നമുക്ക് പറയാം ഭൗതിക പ്രകൃതി തന്നെ ചെക്ക് ചെയ്യും, അത് കഴിഞ്ഞ് ആത്മീയ പ്രകൃതി ചെക്ക് ചെയ്യും, അത് കഴിഞ്ഞിട്ടാണ് ഭഗവാനിലേക്കൊക്കെ നമ്മൾ എത്തുന്നത് തന്നെ. അപ്പൊ അതാണ് ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനായും ചിലപ്പോൾ മനുഷ്യനായും മറ്റു ചിലപ്പോൾ വന്യമൃഗമായേക്കാം. അപ്പൊ അതാണ് നമുക്ക് ഏതാണ് ആഗ്രഹം, ഏതാണ് നമ്മൾ ചെന്ന് പെട്ടത്,
അതിനനുസരിച്ച് ആഗ്രഹങ്ങളൊക്കെ നമ്മളെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കും. അത് കാരണം ചിലപ്പോൾ അത് ദേവനാവാം, ചിലപ്പോ വന്യമൃഗമാവാം. ഇതൊക്കെ ആ അവസ്ഥ അനുസരിച്ചായിരിക്കും. നമ്മുടെ ആഗ്രഹവും നമ്മുടെ അവസ്ഥ അനുസരിച്ച് നമുക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കൃഷ്ണബോധം ഉദിക്കാത്തത് വരെ ഭൗതിക ബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കാൻ നിർബന്ധരായിരിക്കും. അപ്പൊ നമ്മ ഭഗവാനിലേക്കുള്ള ബോധം ആവാത്തിടത്തോളം കാലം നമ്മൾ ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ എന്താണ് അവബോധം സൃഷ്ടിക്കപ്പെട്ടത്, ആ അവബോധത്തിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതാണ് നമുക്കറിയാം, ഭരത മഹാരാജാവിന്റെ കഥ അറിയാം. കാരണം ആഗ്രഹിച്ചത് എന്താണ്? ഒരു മാൻകുട്ടിനെ ചിന്തിച്ചു മരണം വരെ, അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് ആ മുൻകുട്ടിയായിട്ട് അടുത്ത ജന്മത്തിലേക്ക് പോവാണെന്ന് അറിയാം. അതാണ് അതിന്റെ ഒരു പവർ എന്ന് പറയുന്നത്. അതാണ് നമ്മുടെ അവബോധം നമ്മൾ ക്വാളിറ്റി കൂട്ടി കൂട്ടി കൊണ്ടുവരണം. നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് അതിലേക്ക് എത്തില്ലെങ്കിലും ആ ക്വാളിറ്റി, ആ ലെവലിലേക്ക് നമ്മളെങ്കിലും ഉയർത്തിക്കൊണ്ട്, അപ്പൊ ഉയർന്ന ജന്മങ്ങളെങ്കിലും നമുക്ക് ലഭിച്ചിരിക്കും. അടുത്ത ഒരു ശ്ലോകം വായിച്ചിട്ട് നിർത്താം. വായിച്ചോളൂ. 23-ാമത്തെ. ഭദ്രഷ്ടാനുമന്താച്ച ഭർത്താ ഭോക്താ മഹേശ്വര പരമാത്മേന ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഃ. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉപദേഷ്ടാനുബന്ധിച്ച് ഭർത്ത ഭോക്ത മഹേശ്വര പരമാത്മാ ദേഹാസ്മം പുരുഷം പര. ഇന്ദ്രാതീതനായ ഒരു ഭോക്താവുണ്ട്, ഇന്ദ്രിയങ്ങൾക്ക് അതീതനായ ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദേഷ്ടാവും അനുമതിദായകനായ ഈ പരമപുരുഷനെ പരമാത്മാവ് എന്ന് പറയുന്നു. അപ്പൊ എന്താണ്? എല്ലാതും ഭോക്താവ് എന്ന് പറഞ്ഞാൽ ആസ്വദിക്കുന്നവൻ അല്ലെ, ഭോക്താവ്. അപ്പൊ എല്ലാതും ആസ്വദിക്കുന്ന ഋഷീശ്വരൻ എന്ന് പറഞ്ഞത്. അങ്ങനൊരു ആത്മാവുണ്ട്, അതാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ ആത്മാവിന്റെ ശക്തിയിലാണ് ഇതെല്ലാം നിർണയിക്കപ്പെട്ടുള്ളത്. ഈ ശരീരത്തിൽ, ഈ നമ്മുടെ ശരീരത്തിലാണെങ്കിലും എല്ലാത്തിന്റെ അധിപതി, ഈ ശരീരത്തിന്റെ സർവാധിപതിയും ഉപദേഷ്ടാവും അനുമതി നായകനുമാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു സിമ്പിളായിട്ട് പെട്ടെന്ന് പറയാം, ഒരു നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടിക്ക് മിഠായി വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ കുട്ടിയെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നമ്മള് പൈസ കൊടുത്ത് അല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കണം അല്ലെ ചെറിയ കുട്ടിക്ക്. എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാൻ നമ്മളെ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ജീവാത്മാവിന് വരുന്ന ആഗ്രഹങ്ങൾ മുഴുവനും ഭഗവാനാണ് സാധിച്ചു കൊടുക്കുന്നത്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. ഒരു ചെറിയ കുട്ടി മിഠായി ചോദിക്കുമ്പോ നമുക്കറിയാം അത് നല്ലതല്ലാന്ന്, പക്ഷെ അവന്റെ ആഗ്രഹത്തിന് വഴങ്ങി കൊടുക്കുകയാണ്. അതാണ് നമ്മളെ പ്രേമം. ആ കുട്ടീനോടുള്ള ഇഷ്ടം കാരണം കൊണ്ടാണ് നമ്മൾ അത് കൊടുക്കുന്നത് അല്ലെ. എന്നത് പറഞ്ഞ പോലെ തന്നെ ഭഗവാൻ ഒരേ കാര്യങ്ങൾ നമുക്ക് അനുമതി തരുന്നതും ഭഗവാൻ തന്നെയാണ്. അത് വേണ്ടാന്ന് വെക്കുന്നതും അനുമതിയാണ്. അപ്പൊ നമ്മളോട് ഇഷ്ടം കൂടുന്നതിനനുസരിച്ച് ചില റിസ്ട്രിക്ഷൻസ് ഭഗവാൻ കൊണ്ടുവരും. അതാണ് നമ്മുടെ ജീവിതത്തിൽ പറയുന്നത്. ഭഗവാനിലേക്ക് അടുക്കുമ്പോൾ പരീക്ഷണങ്ങൾ കൂടും. നമ്മള് ഭക്തന്മാരുടെ ജീവിത ചരിത്രം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം. അപ്പൊ അവര് വളരെയധികം പരീക്ഷണങ്ങളിൽ കൂടിയാണ് കടന്നു പോവുക. കാരണം അത്രയും പെർഫെക്ഷൻ ആ ഭക്തനിൽ നിന്ന് ഭഗവാൻ പ്രതീക്ഷിക്കും. അപ്പൊ അത്രയും പരീക്ഷണങ്ങളിൽ കൂടി കടന്നു പോകും. അപ്പൊ ഒരു കുട്ടിക്ക് നല്ലൊരു ഇതെന്ന് പറഞ്ഞ ഒരു മിഠായി വാങ്ങിച്ചു കൊടുക്കും, പല്ല് കേടാവും, അത് വാങ്ങിച്ചു കൊടുക്കൂല. അപ്പൊ അവിടെ പരീക്ഷണമാണ് നടക്കുന്നത്. പക്ഷെ ആ കുട്ടിനെ സംബന്ധിച്ച് ചിന്തിക്കണം, അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്നില്ല എന്നാ ചിന്തിക്കാം. അതാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ. അപ്പൊ നമ്മൾ ആത്മീയതയിൽ ഭക്തിയിലേക്ക് കൂടുമ്പോ പരീക്ഷണങ്ങൾ കൂടാം. പക്ഷെ നമ്മൾ പേടിക്കേണ്ട, നമ്മൾ അത്ര ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. അത് വലിയ വലിയ ഭക്തന്മാരെ പറ്റിയാണ് നമ്മൾ ഇത് പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് കൃഷ്ണനെ പ്രാർത്ഥിക്കാത്ത അങ്ങനത്തെ കുടുംബങ്ങളെ നമുക്കറിയാം. കാരണം അയ്യോ ഭഗവാനെ പ്രാർത്ഥിച്ച എല്ലാവരും ഭഗവാൻ എടുത്തുകൊണ്ട് പോകും. അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, നമ്മൾ ആ ലെവലിൽ നിന്ന് എത്തിയിട്ടില്ല. അതാണ് നമുക്ക് ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം പറഞ്ഞു വരുന്ന ആ ലെവലിലേക്ക് എത്തുമ്പോ പല പല പരീക്ഷണങ്ങളും നമുക്ക് വരാം, അത്തരം ഉയർന്ന ലെവലിലേക്ക് എത്തുമ്പോ. അപ്പൊ എല്ലാത്തിന്റെ കാരണം ഭഗവാനാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന് ഭൗതിക ശക്തിയിലെ ആത്മീയ ശക്തിയിലെ നിലയുറപ്പിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് അത്രയും പവർഫുൾ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഭൗതികതയിൽ നിൽക്കാം, നമുക്ക് വേണമെങ്കിൽ ആത്മീയതയിലേക്ക് പോകാം. അതിനുള്ള പവർ നമുക്കുണ്ട്. നമ്മളെ ശക്തിയാണ് അത്. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. ജീവാത്മാവിനെ അധ്യാത്മിക ശക്തിയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനാണ് ഭഗവാൻ ആഗ്രഹം. ഭഗവാൻ എപ്പോഴും ജീവാത്മാവ് എന്ന് പറഞ്ഞ സ്വധാമത്തിലേക്ക്, നമ്മുടെ ധാമവും ഭഗവാന്റെ ലോകമാണ് ഒന്ന് തന്നെയാണ്. അപ്പൊ അവിടേക്ക് കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ വഴികൾ നമുക്ക് പറഞ്ഞു തരാം. ആ വഴിയിൽ കൂടെ യാത്ര ചെയ്ത് അവിടെ എത്തും. എന്നാൽ തനിക്കുള്ള മിതമായ സ്വാതന്ത്ര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവൻ അധ്യാത്മ തേജസ്സുള്ള സമ്പർക്കത്തെ തുടർച്ചയായി തള്ളിക്കളയുന്നു. നമ്മൾ ഇത് തള്ളിക്കളയും.
നമുക്ക് വേണ്ടത് ഭൗതികതയാണ്. അങ്ങനത്തെ ഒരു ചിന്ത, അത് അതിനോട് താതാത്മ്യം വന്നു. കാരണം അത്രയും സാധനങ്ങളാണ് നമ്മൾ മുന്നിൽ നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് വേണ്ടാന്ന് വെച്ചിട്ട് നമുക്ക് പോകാൻ തോന്നില്ല. കാരണം അതിനേലും വലുതാണ്. നമ്മൾ പറയും ചില കുട്ടികൾ വീട്ടിൽ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് അത് തന്നെ വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് ആ കുട്ടികൾ അത് വാങ്ങിക്കാൻ പോനെ അതല്ല വീട്ടിൽ ഇല്ല എനിക്ക് അത് തന്നെ വേണം. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ. അതാണ് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത. അതാണ് അതിനിപ്പോ അത്ര അഡ്വർടൈസ്മെന്റ് കാര്യങ്ങൾ കൊടുത്ത് അത്ര അട്രാക്റ്റീവ് ആയിട്ട് വെച്ചിരിക്കുന്നത്. അതാണ് ഭൗതിക പ്രകൃതി. അതിൽ നിന്ന് രക്ഷ നേടണം. അത് ഈസി അല്ല. അത് ഭഗവാന്റെ ആ നാമജപത്തിൽ കൂടെയും ഭഗവാന്റെ ആ വിശ്വാസത്തിലെയും ഗുരുനാഥന്മാരുടെ അനുഗ്രഹവും അതിൽ കൂടി മാത്രമേ പോകാൻ കഴിയുള്ളൂ. അതും ഒരു സത്യമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഹരേഷ്ണ, നമുക്ക് നിർത്താം. ഇത്രയും പറഞ്ഞ് ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് റിവ്യൂ പറയാം. 14 തൊട്ടല്ലേ തുടങ്ങിയത്? ഓക്കെ. അപ്പൊ ഭഗവാന്റെ ആയ തെറ്റിപ്പറ്റിയാണ് പറയുന്നത്. എല്ലായിടത്തും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരു സ്ഥലത്തുണ്ടെങ്കിലും, അത് സൂര്യനെ കമ്പയർ ചെയ്യും. സൂര്യൻ ഒരു സ്ഥലത്തുണ്ടെങ്കിലും സൂര്യരശ്മി എല്ലാതും വ്യാപിച്ചിരിക്കുന്ന പോലെ ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് എല്ലാ ജീവജാലവും ഉള്ളിലും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ സൃഷ്ടി സ്ഥിതി സംഹാരം അത് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ സൃഷ്ടിക്കണം, സ്ഥിതി ചെയ്യണം, സംഹരിക്കണം ഭഗവാനിൽ നിന്നാണ്. പിന്നെ എല്ലാ സർവ ജ്യോതിസുകളും അതിന്റെ പ്രഭാവസ്ഥാനം ഭഗവാനാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അത് തമസ്, ഇരുട്ട്. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ തന്നെ ഇരുട്ടാണ്. ആ ഇരുട്ടിന്റെ അപ്പുറത്താണ് ആത്മീയ ലോകം. അപ്പൊ അത് ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോ ഇരുട്ടാണ്. അതിനെ പ്രകാശമാനമാക്കാനാണ് സൂര്യചന്ദ്രന്മാരൊക്കെ ഉള്ളത്. പിന്നെ പറഞ്ഞത് ഭഗവാനെ പറ്റി പറയുമ്പോൾ ജ്ഞാനം, അതായത് ശരീരം, ജ്ഞാനം, ജ്ഞേയം, ഈ 3 എന്നും മനസ്സിലാക്കുന്നതോ അതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. പിന്നെ ഭൗതിക പ്രകൃതിയും ജീവാത്മാക്കളും അനാദിയാണ്. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചഭൂത ശരീരവും ആത്മാവും അനാദിയാണ്. അപ്പൊ ശരീരം അനാദിയാവാൻ കാരണം ശരീരം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വസ്തുക്കൾ അത് അനാദിയാണ്. അത് പഞ്ചഭൂതങ്ങൾ അനാദിയാണ്. അത് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് നമ്മുടെ ശരീരം അനാദി എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഭൗതിക പ്രകൃതിയാണ് അനാദി. അപ്പൊ കാരണം അതാണ് പറഞ്ഞത്. മഹാവിഷ്ണു അത് ലയിച്ച് കെടുക്കണം അല്ലെ ചെയ്യുന്നത്. അതാണ് അത് അങ്ങനെ പറഞ്ഞത്. അതായത് ഭൗതിക പ്രകൃതിയിൽ ലയിച്ചാണ് ഭഗവാൻ. അപ്പൊ ചൈതന്യം പ്രകൃതി, അങ്ങനെയാണ് അത് വരുന്നത്. പിന്നെ നമ്മള് ഈ 54 ലക്ഷം ജന്മങ്ങളിൽ കൂടിയാണ് നമുക്ക് കയറി ഇറങ്ങി വരുന്നത്. അതിന്റെ കാരണം നമ്മൾ തന്നെയാണ്. നമുക്ക് അതിനോട് ആഗ്രഹം തോന്നുന്നു. അപ്പൊ അതിനനുസരിച്ചുള്ള ജീവിതം നമുക്ക്, അല്ലെങ്കിൽ ശരീരം നമുക്ക് ലഭിക്കുന്നു. അപ്പൊ എന്താണ് നമുക്ക് ആഗ്രഹം? അതാണ് അന്ധകാലേച്ഛ മാമേവ സ്മരണം അത് പറയുന്നത്. അന്ധകാലേച്ഛ നമ്മൾ എന്താണ് മരണസമയത്ത് ആഗ്രഹിക്കുന്നു. മരണസമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മരിക്കുന്ന സമയത്ത് ചെന്ന് ആഗ്രഹിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ അതും തെറ്റാണ്. അപ്പൊ അങ്ങനെ വിചാരിക്കും. അങ്ങനെ വെച്ചാൽ ഭഗവാന് പ്രാർത്ഥന അന്ധകാലേച്ഛ മാമേവ സ്മരണമുക്തകളവർ, ഭഗവാനെ മരണസമയത്ത് സ്മരിക്കാം. അപ്പൊ പിന്നെ എനിക്ക് മരണസമയത്ത് അങ്ങോട്ട് പ്രാർത്ഥിച്ചപ്പോ എന്ന് ചോദിക്കും. അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പ്രോസസ്സിങ്ങളാണ്. എന്താണ് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ ലാസ്റ്റ് ഫൈനൽ എക്സാം ആണ്. നമ്മള് പറയില്ല, ഇപ്പൊ നമുക്കൊരു എക്സാം നടക്കണമെങ്കിൽ നമ്മൾ സിലബസ് ഉണ്ട്, നമ്മൾ പഠിച്ചിട്ടാണ് ലാസ്റ്റ് എത്തണം. അല്ലാണ്ട് എക്സാമിന്റെ ആ തലേദിവസം നമുക്ക് എല്ലാം പഠിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മളൊരു പ്രോസസ്സിങ് കൂടെ വന്നിട്ട് ലാസ്റ്റ് നമ്മൾ എന്താ കൊണ്ടുവന്നത് അതാണ് എക്സാം. ആ എക്സാം പാസ്സാവണം. അത് ഏതാണ്, അത് നമുക്ക് ഏത് ജീവജാലമാണ് ആ ജീവജാലം നമുക്ക് അങ്ങോട്ട് ലഭിച്ചിരിക്കും. പിന്നെ നമുക്ക് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാണ് ഇതിന്റെ കാരണം. നമ്മൾ അവിടെ ചെന്നപ്പെട്ട്, ഞാൻ പറഞ്ഞില്ല, അമേരിക്കയിലും ഡൽഹിയിലും ഉഗാണ്ടയിലും ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നപ്പെട്ട് അതിനനുസരിച്ച് ജീവിത രീതി കൈക്കൊള്ളുന്നു. അതിനനുസരിച്ച് നമുക്ക് പല പല ജീവജാലങ്ങളിലേക്ക് നമ്മൾ യാത്രയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് എന്തുണ്ടെങ്കിലും അതൊക്കെ ചെയ്തു തരുന്നത് ഭഗവാനാണ്. അതാണ് ഭഗവാൻ ഉപദേഷ്ടാവും അനുമതിദായകൻ എന്ന് പറയുന്നത്. നമ്മൾക്ക് ഉപദേശവും തരുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ, നമ്മുടെ സ്വാതന്ത്ര്യം വെച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ സ്വീകരിക്കും, ഇഷ്ടമില്ലാത്തത് നമ്മൾ സ്വീകരിക്കില്ല. നമ്മളെ ഭക്തി തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ചില കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കും, ചില കാര്യങ്ങൾ നമ്മൾ സ്വീകരിക്കില്ല. അപ്പോഴും നമ്മൾ മുഴുവനും നമ്മൾ എടുക്കില്ല. അതാണ് നമ്മളൊരു ശരിക്കും ഒരു ഗുരുനാഥന്മാർ അവരെ അത്രേ വിനയപൂർവ്വം അല്ലാതെ സ്വീകരിക്കണം എന്നാ പറയുന്നത്. അല്ലാണ്ട് നമുക്ക് ഇഷ്ടമുള്ളത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രോബ്ലം അവിടെ ഉണ്ടാവും. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ നമുക്ക് നാളെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. ഞാൻ വിട്ടിട്ടുണ്ട് 12 വിട്ടിട്ടുണ്ട്, 13 വിടാന്. ഹരേ കൃഷ്ണ. പ്രഭു ഒരു ഡൗട്ട്. പറഞ്ഞോളൂ മാതാജി. അല്ല, നമ്മളെ ഭഗവാനെ പ്രാർത്ഥിച്ച നമ്മൾക്ക് എല്ലാം നഷ്ടമാവും എന്ന് പറഞ്ഞില്ലേ, അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നഷ്ടമാവും. ഭൗതികത 100% പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ ആത്മീയതയ്ക്ക് നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. മുക്തി എന്ന് പറയുമ്പോൾ
ഭൗതികതയിൽ നിന്നുള്ള മുക്തിയാണ്. അതാണ് നമ്മളൊക്കെ നഷ്ടഭാവം എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് പല ബന്ധങ്ങളും, ആ ബന്ധങ്ങൾ ആത്മീയതയ്ക്ക് പ്രശ്നമാണെങ്കിൽ അത് കട്ടായി പോകും പതുക്കെ. അതായത് ഭഗവാനിലേക്ക് നമ്മൾ അടുക്കും തോറും ചില കാര്യങ്ങൾ നമ്മളിലേക്കൊന്ന് നമുക്ക് തോന്നും. ഇപ്പൊ ഞാൻ പറയാം, ചെറിയ കുട്ടിയെ മിഠായി വാങ്ങിച്ചാൽ തന്നിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി എനിക്ക് മിഠായി തന്നില്ലല്ലോ. കാരണം ആ കുട്ടീനെ സംബന്ധിച്ച് മിഠായി വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ. അതേപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഭൗതികയിൽ നിൽക്കുമ്പോൾ അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഭഗവാനെ സംബന്ധിച്ച് ആ ഭക്തനെ കൊണ്ടുവരണമെങ്കിൽ അത് പതുക്കെ കട്ട് ചെയ്ത് കളയും. അപ്പൊ നമുക്കത് ഫീൽ ചെയ്യും. അത് നാരദ മഹർഷിയുടെ പുരാണങ്ങളിലെ ഒരു കഥ തന്നെയുണ്ട്. കാരണം എന്താണ് നാരദ മഹർഷിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു അമ്മ പിന്നെ മരണപ്പെടാം. അപ്പൊ അതാണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരാണ മുൻ ജന്മത്തില്. അപ്പൊ അവിടെ എന്താണ് ബ്രേക്കിംഗ് പോയിന്റ്, അതെടുത്ത് കളയും. പക്ഷെ നമുക്ക് തോന്നും അത് അതിന്റെ എന്തുകൊണ്ട് ഭഗവാൻ ഇത്രയും ഞാൻ ഭക്തിയായിട്ട് അങ്ങനെ ചെയ്തെന്ന് തോന്നും. പക്ഷെ ഭഗവാൻ അതെടുത്ത് മാറ്റണാണ്. കാരണം നമ്മളെ അതിന് മുന്നിലേക്ക് ഉയർത്തണം നമ്മളെ. അതാണ് പറഞ്ഞ ഒരു ഭക്തൻ പറയുന്നത്. ഭക്തന്റെ ചിന്താഗതി അങ്ങനെയാണ്. കാരണം അത് ഭഗവാൻ എല്ലാതും ചെയ്യുന്നത് നല്ലതിനായിരിക്കും. കാരണം നമ്മളെ ഭൗതിക ലോകത്തിൽ നിന്ന് മുന്നിലേക്ക് കൊണ്ടുപോകാനാണ്. അല്ലാണ്ട് ഭൗതിക ലോകത്ത് തളച്ചിടാനായിരിക്കില്ല ചെയ്യുന്ന കാര്യങ്ങൾ. ഹരേഷ്ണം മാതാജി ക്ലിയർ ആയാ? ക്ലിയർ ആയി. ഹരേഷ്ണം. ഇതൊക്കെ നമ്മള് ഉന്നത ബലമുള്ള ഭക്തന്മാരെ പറ്റിയാണ് കേട്ടാ. നമുക്ക് നമ്മളെ ലെവല് പതിതമായ ആത്മാക്കളാണ്. നമ്മൾ വളരെ സിമ്പിൾ കൺസെപ്റ്റാ. നമ്മളെ പതിതമായ ആത്മാക്കളാണ്. നമുക്ക് നാമജപത്തിൽ കൂടെ മാത്രമേ പതുക്കെ ഉയർന്ന് നമുക്ക് വരാൻ കഴിയുള്ളൂ. അപ്പൊ അതാണ് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ചിലർ പറയും, അയ്യോ ഭഗവാനെ പ്രാർത്ഥിക്കരുതിട്ടാ, കാരണം ഭഗവാൻ എല്ലാതും കൊണ്ടുപോകും. നമുക്കത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിൽ നിന്ന്. അപ്പൊ പലർക്കും ഞാൻ എല്ലാവരും പറഞ്ഞ് ജനറൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. പലരും നല്ല ഭക്തന്മാരുണ്ടാവും, അതെനിക്കറിയില്ല. ഞാൻ ജനറൽ ആയിട്ട് പറഞ്ഞതാണ്. എല്ലാവരും പലർക്കും പല ലെവലും ആയിരിക്കും. പലരും 10 ഉണ്ടെങ്കിൽ ചില 20 ഉണ്ടാവും, പല 30 ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ഉണ്ടാവും. ജനറൽ ആയിട്ട് പറയുന്ന പോയിന്റ് ആണ് അത്. അല്ല, ഇന്നലെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ശേഷം എനിക്ക് കഷ്ടങ്ങളാണ് കൂടുതൽ വന്നുകൊണ്ടേ ഇരിക്കുള്ളൂ, ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, അപ്പൊ വേഗം നമുക്ക് കഷ്ടങ്ങളിൽ നിവരാൻ പറ്റുമെന്ന് പറഞ്ഞേ. അതാണ് പറഞ്ഞത്. അതാണ് ഞാൻ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. മാതാജിക്ക് വേണ്ടി പറഞ്ഞ പോയിന്റ് ആണ്. ഭഗവാൻ ആർക്കും എന്ത് പറയുന്നു പറഞ്ഞിട്ടുണ്ടാവും. അതാണ് മാതാജിക്ക് പറഞ്ഞ പോയിന്റ് ആണ് കിട്ടിയത്. കിട്ടിയില്ലേ മാതാജിക്ക്? അതെ. കാരണം നമ്മളാ ലെവലിലല്ല. അതാണ് നമുക്ക് ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ദേവലോകത്ത് പോകാൻ നടക്കാൻ നമുക്ക് പറ്റൂല നമ്മൾ പറയുമ്പോ പറയണം. പക്ഷെ നമ്മൾക്ക് സാധാരണ ഇത് ദേവലോകത്ത് പോയാലും മതി നമ്മൾ ചിന്തിക്കാം. പക്ഷെ നമ്മൾ ദേവലോകത്തേക്ക് പോകാനുള്ള ലെവലും കൂടെ അല്ല നമ്മള്. അപ്പൊ നമ്മള് അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ലോകം എത്ര ദൂരം നമ്മൾ പറയാം. പക്ഷെ അതാണ് ഭക്തിയിലേക്ക് ഉയരും തോറും അതിന്റെ ബുദ്ധിമുട്ടുകൾ കൂടിക്കൊണ്ടിരിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒന്നും അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ വിചാരിക്കുമ്പോ നമ്മൾ ഭയങ്കര ഭക്തരെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ അറിയുന്നതോടും നമ്മൾ വിചാരിക്കും. അതിന് ചൈതന്യ മഹാപ്രഭുവും വലിയ ഭക്തന്മാരും പറഞ്ഞു, ഞാൻ ഭക്തൻ എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് അത് കാര്യം മനസ്സിലായി. ഇത് അത്ര ഈസി അല്ല മുകളിലേക്ക് പോവാന്നുള്ളത്. അതായത് നമ്മൾ മുകളിലേക്ക് പോകുന്നുണ്ട്, അത്രയും നമ്മൾ വിനയം കൂടിക്കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താം. ഓക്കെ. വാഞ്ചകൽപരൂപേച്ഛ കൃപാസിന്ധേവച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് പ്രഭു ദിലീപ് പ്രഭു നമുക്ക് നാളെ പറയാം, ഡിസ്കസ് ചെയ്യാം. പ്രഭു എന്താ പറഞ്ഞു വന്നിരുന്നത് കേട്ടാ. ദിലീപ് പ്രഭു പോയാ? ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.